Hello everyone and welcome back to another class on CSEMA Foundation. Today we are going to take up another small yet very important chapter, which is nothing but depreciation. Yeah, so depreciation in the concept we will start working out on our financial statement preparation. Yeah. So to begin with, depreciation in the number comments, and then we move on to how to start accounting for it. So inventory classes nammal paranjoru kaariyana athengil adinu munpathe classukalilekku illengil nammal basics ilekku pogam. We said that there are certain things which will be categorized as assets for an organization. Assets in which are something which the firm has a control over and it is going to give economic benefits in the future to the owners of the business. Asset ennaanu nammal adine ella collectively vilichathu. Appo adinte example aayittu nammal parnju cash, bank, inventory is one kind of asset which we had also learned. Then we have any building or a weed under the personal asset called and at the end of the legal mother neighbors some statue and the weedle the middle mother never parayan the kid run up and then asset in the varnya weed under that's an asset. You have certain gold ornaments and other asset and edengilum or bank il korchu fd ittittund that is an asset or car und that is an asset like idella nammal personal life il parayunnathu same way for a business also you will have certain assets building gaanum like vehicle endengilum chelappo undayirikkam truck gaanuvayirikkam korchu bhoomi gaanuvayirikkam land gaanuvayirikkam korchu machines gaanuvayirikkam if it is into manufacturing business allengil edengilum cheriya oru manufacturing allengil process change mathrullu appo endellum shoe angane bags endengilum manufacture cheyana appo avasaanathe aa compilation mathram nammal cheyyunnundayirunnullu ippo undayirikkum pakshe adu cheyan namukku cheriya endengil oru machine vendi varum angane pala assets undu alle idu nammal rendu reethiyilulla assets undu adhaayathu assets ne nammal rendayittu bifurcate cheyyunnu that discussion we quickly had when we talked about inventory alle inventory ne kurichu ningalku ariyamengil ee oru bifurcation ne kurichu ningal kettittundayirikkum that is assets are majorly divided into current assets and നോൺ കറന്റ് അസറ്റ്സ് എന്നാണ് ഇപ്പോൾ നമ്മൾ അതിനെ വിളിക്കുന്നത്. ഇപ്പോഴെന്ന് വെച്ചാൽ നമ്മൾ കമ്പനീസ് ആക്ടിൽ 2013 ഷെഡ്യൂൾ അനുസരിച്ചാണ് നമ്മൾ ഈ ഒരു ബൈഫക്കേഷൻ പറയുന്നത്. പക്ഷെ മജോറിറ്റി ഓഫ് ദി ടൈം ഓൺ എ ഡെയിലി ബേസിസ് ഓർ ഡെയിലി പാർലൻസിൽ നമ്മൾ ഈ നോൺ കറന്റ് അസറ്റ്സിനെ ഫിക്സ്ഡ് അസറ്റ്സ് എന്നാണ് അതായിരിക്കും നിങ്ങൾ കൂടുതലും കേട്ടിട്ടുണ്ടാവുക. സോ ഫിക്സഡ് അസറ്റ്സ് തന്നെയാണ് അതിനിപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള നല്ല ഒരു പേരാണ് നോൺ കറന്റ് അസറ്റ്സ്. സോ ഇറ്റ് ഈസ് നത്തിങ് ബട്ട് വൺ ആൻഡ് ദ സെയിം തിങ് ഓർ വി കെൻ സേ ദ നോൺ കറന്റ് ഈസ് എ വെരി ബ്രോഡർ ടേം ഇറ്റ് ഇൻക്ലൂഡ്സ് ഫിക്സഡ് അസറ്റ്സ്. സോ വാട്ട് എവർ ബി ദ കേസ് അസറ്റ്സ് നമ്മൾ പൊതുവെ പറഞ്ഞുകൊണ്ടിരുന്നത് കറന്റ് അസറ്റ്സും ഫിക്സഡ് അല്ലെങ്കിൽ നോൺ കറന്റ് അസറ്റ്സും. എന്താണ് ആ ബൈഫക്കേഷന്റെ അർത്ഥം? എനി അസറ്റ് വിച്ച് ഇസ് ഗോയിങ് ടു ഹെൽപ്പ് യു ഫെച്ച് ബെനിഫിറ്റ് out of them within a period of less than 12 months anengil adine nammal current asset ennu vilikkum. Assets nammal evidiyana financial statement ultimately kaanikkan povunnu balance sheet la. Appo balance sheet ennano prepare cheynathu annu nammal parayukayanu as on that date I say that inventory is my current asset because within the next 12 months adayathu adutha march 2018 nullil ee inventory il irikkunna sadhanangalokke njan onnengil produce iniyum work in progress aayittu kadakkunnanengil raw material aayittundengil production okke nadathi finished goods aakki vikkum alle already finished goods aanengilum ini oru 12 maasathinullil njan adu vittu adil ninnu sales um profit um earn cheyan povukayanu. So minimum 12 months in ullilana idellam nadakkan povunnathu. So therefore I categorize inventory as a current asset because inventory is going to help me fetch income within 12 months within next year. Then what are non current assets? Just the opposite of it. Any asset which is not going to fetch income within 12 months but beyond that allengil income earning capacity adine 12 maasathin ullilalla on a very larger scale kore varshangal spread cheythu kadakkayan angane ulladinekkeyanu nammal
ഫിക്സഡ് അസറ്റ്സ് അല്ലെങ്കിൽ നോൺ കറന്റ് അസറ്റ്സ് എന്ന് വിളിക്കുന്നത്. സോ ഫിക്സഡ് അസറ്റ് എന്ന് നമ്മൾ സാധാരണ കേട്ടിട്ടുള്ള ആ ഒരു കോൺസെപ്റ്റിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൽ നിന്ന് കുറേ വർഷങ്ങൾ നമ്മൾക്ക് ബെനിഫിറ്റ് റീപ്പ് ചെയ്യാൻ പറ്റും. അത് ഡയറക്റ്റ്ലി ചിലപ്പോൾ കാണാൻ പറ്റുന്ന ബെനിഫിറ്റ് ആയിരിക്കണമെന്നില്ല. എക്സാമ്പിൾ ബിൽഡിംഗ് കാണാൻ പറ്റുന്നത് വെച്ചാൽ പ്രൊഡക്ഷൻ ബിൽഡിംഗ് ആസെറ്റ് ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യുന്നില്ലായിരിക്കും, പക്ഷെ അങ്ങനെ ഒരു ബിൽഡിംഗ് ഉള്ളതുകൊണ്ടാണ് പ്രൊഡക്ഷൻ ഒരു ഏരിയ സെറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇനി പ്രൊഡക്ഷൻ അല്ല, വെറും ട്രേഡിംഗേ ഉള്ളെങ്കിൽ സ്റ്റോക്കൊക്കെ സൂക്ഷിച്ചു വെക്കാൻ നമ്മൾക്കൊരു സ്ഥലം വേണം, അതിന് ബിൽഡിംഗ് യൂസ് ചെയ്യുന്നുണ്ട്. ഇനി ഒരു വർഷം സ്റ്റോക്ക് തീർന്നുകൊണ്ട് നമ്മൾ ബിൽഡിംഗ് ഇടിച്ചു പൊളിച്ച് കളഞ്ഞിട്ട് പുതിയ ഒരെണ്ണം പണിയോ? ഇല്ല, ദാറ്റ് ബിൽഡിംഗ് ഈസ് ഗോയിങ് ടു ബി യൂസ്ഡ് ഫോർ എൻ നമ്പർ ഓഫ് ഇയേഴ്സ്. നമ്മൾ തന്നെ നമ്മളുടെ പേഴ്സണൽ ലൈഫിൽ ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തേക്കാണ് നമ്മൾ വീട് വെക്കുന്നത്, അല്ല, for many years, for maybe our children, for the next generation to come and use it or to live there. Therefore, all those things that are going to help you reap benefits either directly or indirectly over a period of more than 12 months. 12 months il restricted alla, pala varshangala spread cheyidu kadakkiyanengil adine ellam aanu nammal fixed assets ennu vilikkunnathu. Non current assets broader term aanu, koodalum nammal kelkan pogunnathini non current assets ennulla broad term aanu, adinullilana fixed assets varunnathu. Ee fixed assets inde peru pinneyum maati naan paranju non current assets a very broader term alle, so fixed assets എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ള സാധനങ്ങൾ നോൺ കറണ്ട് അസറ്റിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. സോ ഫിക്സഡ് അസറ്റ് ആസ് സച്ച് ഹിയർ ആഫ്റ്റർ വി ആർ ഗോയിങ് ടു നെയിം ഇറ്റ് ആസ് PPE, പ്രോപ്പർട്ടി പ്ലാന്റ് ആൻഡ് എക്യുപ്മെൻറ്റ്. സോ ഈ ചേഞ്ച് ഒക്കെ വന്നത് ഞാൻ പറഞ്ഞു കമ്പനീസ് ആക്ടിൽ കമ്പനി പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന കുറച്ച് ചേഞ്ചസ് ആയിരുന്നു. ഫിക്സഡ് അസറ്റ് എന്നുള്ള പേര് മാറ്റി പ്രോപ്പർട്ടി പ്ലാന്റ് ആൻഡ് എക്യുപ്മെൻറ്റ് എന്നാക്കി, നോൺ കറണ്ട് അസറ്റ് എന്ന് വിളിക്കാൻ തുടങ്ങി എല്ലാ കളക്റ്റീവിനെയും കൂടെ. അപ്പോൾ അങ്ങനെ വന്നൊരു ചേഞ്ച് ആണ്. അപ്പോൾ ഇതായിരിക്കും നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾ കാണുന്നത്, പ്രോപ്പർട്ടി പ്ലാന്റ് ആൻഡ് എക്യുപ്മെൻറ്റ് അല്ലെ PPE എന്ന് പറയുന്നത്. പക്ഷേ ഇറ്റ് ഈസ് നത്തിങ് ബട്ട് ഫിക്സഡ് അസറ്റിന് മറ്റൊരു പേര് നൽകിയതാണ്. ആൻഡ് ദിസ് ഈസ് ഗോയിങ് ടു ബി യൂസ്ഡ് ആസ് പർ ലോ പ്രകാരം പറയുന്നത് ഈ പേര് യൂസ് ചെയ്യാൻ. പക്ഷെ എന്നാൽ പോലും നമ്മൾ ഫൈനൽ ലെവൽ ഇന്റർ ലെവലിലേക്കാണ് പോവുകയാണെങ്കിലും നമ്മൾ ഡെയിലി സംസാരിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ആർട്ടിക്കൽഷിപ്പിലാണെങ്കിലും ഫിക്സഡ് അസറ്റ് എന്നേ പറയുള്ളൂ. പൊതുവെ PPE എന്ന് പറയില്ല എന്നല്ല, യു വിൽ സ്റ്റിൽ ഹിയർ ഫിക്സഡ് അസറ്റ് ബിക്കോസ് ദാറ്റ് ഈസ് ഹൗ വി ആർ യൂസ് ടു സേയിങ് ദോസ് തിങ്സ്. ബട്ട് ഇറ്റ് ഈസ് നത്തിങ് ബട്ട് PPE ആസ് പെർ ദ ന്യൂ നെയിം ഗിവൻ ടു ഇറ്റ്, വൺ ആൻഡ് ദ സെയിം. സോ വാട്ട് എവർ നെയിം യു വോണ്ട് ടു കോൾ ഇറ്റ് യു ക്യാൻ ഗിവ് ഇറ്റ്. സോ ഫിക്സഡ് അസറ്റ്സ് ഓഫ് PPE ആർ നത്തിങ് ബട്ട് ദോസ് അസറ്റ്സ് ദാറ്റ് ആർ ഗോയിങ് ടു ഹെൽപ്പ് യു റീപ് ബെനഫിറ്റ് ഓവർ മെനി നമ്പർ ഓഫ് ഇയേഴ്സ്. സോ അങ്ങനെയുള്ള ഫിക്സഡ് അസറ്റിനെയും PPEനെയും റിലേറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു വാക്കാണ് ഡിപ്രിസിയേഷൻ എന്ന് പറയുന്നത്. Yeah, so slowly we are getting into the topic. So depreciation is related to this fixed asset or PPE. So endana depreciation, nammle fixed asset o allengil property plant and equipment ekku vaangikkunnad endrana, to use it and to help us to earn benefits out of it, alle. So once we start using it, wouldn't it become less worthy of what you have already purchased? ഇല്ല, നമ്മളിപ്പോൾ കാറ് വാങ്ങിച്ചു എന്ന് വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ബൈക്ക് നിങ്ങൾ വാങ്ങിച്ചു. ഇന്ന് നിങ്ങൾ 1.5 ലക്ഷം അല്ലെ 1.5 ലക്ഷം കൊടുത്ത ബൈക്കോ കാറോ വാങ്ങിച്ചു എന്ന് വെക്കാം. നിങ്ങൾ ഒരു മാസം യൂസ് ചെയ്തു, ഒരു മാസം കഴിഞ്ഞ് നിങ്ങളത് വിൽക്കാൻ ചെല്ലുകയാണെങ്കിൽ, ഐ തിങ്ക് ഐ ഹവ് ഓൾറെഡി എക്സ്പ്ലെയിൻ ദിസ് കോൺസെപ്റ്റ് ഇൻ വൺ ഓഫ് ദി പ്രീവിയസ് ക്ലാസസ്, ബട്ട് എനിവേ ലെറ്റ്സ് ടോക്ക് അബൌട്ട് ഇറ്റ് ബ്രീഫ്ലി അഗൈൻ. സോ ഒരു മാസം കഴിഞ്ഞ് നിങ്ങളത് വിൽക്കാൻ പോവുകയാണ് ബിക്കോസ് യു ഫീൽ ദാറ്റ് ഇറ്റ് ഇസ് നോട്ട് അപ് ടു ദ മാർക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു മോഡൽ ഇഷ്ടപ്പെട്ടു, അപ്പോൾ ഇത് അത്ര അധികം ബെനിഫിറ്റ് അല്ല, പെട്രോൾ അധികം ഒത്തിരി യൂസ് ആകുന്നു, അധികം മൈലേജ് കിട്ടുന്നില്ല, വാട്ട് എവർ ബി ദ റീസൺ, യു ഡിസൈഡ് ടു സെൽ ഇറ്റ് ആൻഡ് യു ഡിസൈഡ് ടു സെൽ ഇറ്റ് യുവർ ബെസ്റ്റ് ഫ്രണ്ട് ആൻഡ് യു ഗോയിങ് ടു സേ 1 മന്ത് ഞാൻ യൂസ് ചെയ്തോളൂ, 1.5 ലക്ഷം തന്നെ തരാം, ബെസ്റ്റ് ഫ്രണ്ട് ആണെങ്കിലും തരുമോ? നിങ്ങളാണ് വാങ്ങിക്കാൻ ചെന്ന് നിങ്ങൾ കൊടുക്കും? ഇല്ല, ബിക്കോസ് ഇറ്റ് ഹാസ് ഈവൻ ഇഫ് യുവർ ബെസ്റ്റ് ഫ്രണ്ട് യൂസ്ഡ് ഇറ്റ് ഫോർ ജസ്റ്റ് 1 മന്ത്, അതിൻ്റെ പെയിൻറ്റ് പോലും പോയിട്ടില്ല, അല്ലെ അധികം കിലോമീറ്റർ പോലും താണ്ടിയിട്ടില്ല, എന്നാൽ പോലും ഇറ്റ് ഹാസ് ബിക്കം എ സെക്കൻഡ് ഹാൻഡ് ഐറ്റം അല്ലേ. സോ ദാറ്റ്ഫോർ നമ്മൾ എന്ത് പറയും, 1.5 ലക്ഷം വാങ്ങിക്കാൻ പറ്റില്ല, 1 ലക്ഷത്തിനാണെങ്കിൽ വാങ്ങിക്കാം. ദാറ്റ് മീൻസ് സംതിങ് കോൾഡ് ഡിപ്രിസിയേഷൻ ഹാസ് ഹാപ്പൻഡ് ഇൻ ആർ ഫിക്സഡ് അസറ്റ്. ഇനി മറ്റൊരു എക്സാമ്പിൾ, നമ്മൾ വീട് ഉപയോഗിക്കും, നമ്മളുടെ വീട് താമസിക്കുന്നു, ഒരു 2 കൊല്ലം നമ്മൾ 30 ലക്ഷം മുടക്കി ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തു. After 5 years, do you think if you plan to sell it,
യു ആർ ഗോയിങ് അല്ലെങ്കിൽ അടുത്ത വർഷം വിൽക്കുകയാണ്. അടുത്ത വർഷം വിൽക്കാൻ വന്ന് നിങ്ങൾ ഒരാളോട് ചെന്ന് അതിന് ഒരു വില ഇടാൻ പറയുകയാണ്. ഓക്കെ, ഭൂമിയുടെയും ലാൻഡിൻ്റെ ഒക്കെ വാല്യൂ കൂടുന്നത് വഴി ഈ 30 ലക്ഷത്തിന് വില ഇൻക്രീസ് വന്നെന്നില്ല. പക്ഷെ അതൊന്ന് മാറ്റി വെച്ചാൽ ആ വീട് മാത്രം നോക്കുകയാണ്. ഒരു വർഷം നിങ്ങൾ താമസിച്ചാണ്, നിങ്ങളുടെ വീട്ടിൽ കൊച്ചുകുട്ടികളുണ്ടെങ്കിൽ അതിലൊക്കെ പെയിന്റ് ചെളിയാക്കുകയോ അല്ലെങ്കിൽ വരച്ചിട്ടുണ്ടാകും. ഇനി നമ്മൾ യൂസ് ചെയ്ത് തന്നെ ടൈൽസിന്റെ ഭംഗിയൊക്കെ പോയി, പെയിന്റ് പോയി, അല്ലെങ്കിൽ ആ പുതുമയൊക്കെ നഷ്ടപ്പെട്ട് കുറച്ചൊന്ന് പഴകിയതുപോലെ തോന്നുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ആ അസറ്റിന് കുറച്ച് വാല്യൂ കുറയ്ക്കും. കാരണം യൂസ് ചെയ്ത് അതിൻ്റെ ആ പുതുമ നഷ്ടപ്പെട്ടു, അല്ലെ ഭംഗി നഷ്ടപ്പെട്ടു, അതിൻ്റെ എഫിഷ്യൻസി കുറച്ചൊക്കെ കുറഞ്ഞു. അതായത് ഒരു വർഷം അതിൽ നിന്ന് കിട്ടേണ്ട ബെനിഫിറ്റും മറ്റൊരാൾ യൂസ് ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഇനി ഞാനത് പുതിയ ഓണർ വാങ്ങിക്കാൻ അല്ലെ ഉപയോഗിക്കാൻ പോകുന്നത്. സോ ദെയർഫോർ വൈ ഷുഡ് ഐ പേ ദ സെയിം എമൗണ്ട് to get that asset which is already used by somebody else. Adin already korchu wear and tear sambhavichu kaiyu, korchu kedupadugal avule ivide nisha upayogikkan pattagalatha kedupadugal alla use cheythu nammal palagi ennu parayna aa oru stage lk etti kaiyu. Angane aanengil should we value the asset for the same price it was when it was fresh and newly purchased? No, nammal obviously adu ichiri korakkam. So that is depreciation. So depreciation is wear and tear. നമ്മളത് യൂസ് ചെയ്ത് അത് ഇത്തിരി പുതുമ നഷ്ടപ്പെടുന്നു, അതിൻ്റെ ഭംഗി കുറയുന്നു, അതിൻ്റെ അല്ലെങ്കിൽ എഫിഷ്യൻസി കുറയുന്നു, അതിനെയൊക്കെയാണ് നമ്മൾ വെയർ ആൻഡ് ടെയർ എന്ന് വിളിക്കുന്നത്. ഉപയോഗിച്ച് അത് കുറേയൊക്കെ നശിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ വർത്ത് കുറയുന്നു. സോ ദാറ്റ് ഇസ് ഡിപ്രിസിയേഷൻ. സോ ഡിപ്രിസിയേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അസറ്റ് യൂസ് ചെയ്ത് അതിൽ വരുന്ന അതിൻ്റെ പ്രൈസിൽ വരുന്ന ഇടിവിനെയാണ് ഡിപ്രിസിയേഷൻ എന്ന് പറയുന്നത്. സോ നത്തിങ് ബട്ട് ദാറ്റ്. സോ ഡിപ്രിസിയേഷൻ പല കാരണങ്ങൾ, നമ്മളിപ്പോൾ 2 കാരണങ്ങൾ പറഞ്ഞു, ആ കാരണങ്ങൾ നമ്മൾക്കൊന്ന് ലിസ്റ്റ് ചെയ്യാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിപ്രിസിയേഷൻ്റെ ഷോർട്ട് ആയിട്ടാണ് ഞാൻ എഴുതിയിരിക്കുന്നത് DEP എന്നുള്ളത്. ലെറ്റ് മീ റൈറ്റ് ഇറ്റ് ഫുള്ളി. ഡിപ്രിസിയേഷൻ ഒരു അസറ്റിൽ വരുന്ന ഫിക്സഡ് അസറ്റ് അല്ലെങ്കിൽ പ്രോപ്പർട്ടി പ്ലാന്റ് ആൻഡ് എക്യുപ്മെന്റിൽ വരുന്ന ഒരു ഇടിവാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ആ ഇടിവ് വരാൻ പല കാരണങ്ണങ്ങളുണ്ട്. ഒന്നാണ് വെയർ ആൻഡ് ടെയർ, ദ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്. നമ്മളത് ഉപയോഗിച്ച് കുറേയൊക്കെ അതിൻ്റെ വർത്ത് കുറവ്. 2, നമ്മൾ പറഞ്ഞതുപോലെ ഇറ്റ് ഹാസ് ബിക്കം സെക്കൻഡ് ഹാൻഡ്. ഒരു മാസം യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് സെക്കൻഡ് ഹാൻഡായി മാറിയത് കൊണ്ട് എന്ത് സംഭവിച്ചു, മാർക്കറ്റ് വാല്യൂവിൽ കുറവ് സംഭവിച്ചു. അത്രയും ഫെച്ച് ചെയ്യുക, നമ്മൾ ഓൾറെഡി മുടക്കിയ പൈസ നമ്മൾക്ക് കിട്ടില്ല. പിന്നെ ഒരു മാസം കൊണ്ട് 100,000 കൂട്ടുകാരൻ വാങ്ങിക്കാമെന്ന് പറഞ്ഞത് ചിലപ്പോൾ ആ ഒരു മാസത്തിൻ്റെ ഇടയിൽ അതിലും നല്ല ടെക്നോളജിയോ അല്ലെങ്കിൽ സ്പീഡ് കൂടുതലായതോ അല്ലെങ്കിൽ മോഡലിൽ ചേഞ്ച് ഉള്ളതോ ഒക്കെ ആയ പുതിയൊരു ബൈക്ക് ഇറങ്ങി. ഇറ്റ് മീൻസ് ദാറ്റ് ഇപ്പോൾ ഓൾറെഡി എൻ്റെ കയ്യിലിരിക്കുന്ന ആ ബൈക്കിൻ്റെ കാറിൻ്റെയോ ആ ടെക്നോളജി വൈസ് നോക്കിയാൽ ഒബ്സലീറ്റ് ആയി. ഇപ്പോൾ അതായത് അതിന് വലിയ പ്രസക്തി ഇല്ലാണ്ട്. ഇപ്പോൾ പണ്ട് നമ്മൾക്ക് ഫോൺ ഉണ്ടായിരുന്നത് നോക്കിയയുടെ ഫോൺ മൊബൈൽസ് ഇറങ്ങിയ കാലത്ത് വളരെ വലിയതായിട്ട് അല്ല വളരെ വീതിയുള്ള ഭയങ്കര ഹെവി ആയിട്ടുള്ള മൊബൈൽ ഫോൺസ് ആയിരുന്നു. ഇപ്പോൾ ഉള്ളതോ വളരെ സ്ലീക്ക് ആൻഡ് സ്ലിം. വലിയ മൊബൈൽ ഫോൺസ് 10-15 years ബാക്ക് മൊബൈൽ ഫോൺ വെതെ നമുക്ക് ആകപ്പാട് ഉണ്ടെന്നാ നോക്കിയാൽ പ്രസ് ചെയ്യണമായിരുന്നു ഓരോ ബട്ടണും, അല്ലേ, 1 to 0 to 9 വരെ ഉള്ളത്. പക്ഷെ ഇപ്പോൾ ഉള്ള മൊബൈൽസ് ഒന്നും അങ്ങനെയാണോ? അല്ല, ടച്ച് സ്ക്രീനാണ്. യു ഡോണ്ട് സീ എനിത്തിങ് ബൾജിങ് ഔട്ട് ഓഫ് ഇറ്റ് ആസ് എനി കീപാഡ്. നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ നമ്മൾക്ക് വേണ്ട ലെറ്റേഴ്സിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓട്ടോമാറ്റിക്കലി ടൈപ്പ് ആർ enter those keywords. So technological upgradation എപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടക്കുമ്പോൾ നിങ്ങൾ ഓൾറെഡി വാങ്ങിച്ച ഒരു അസറ്റ് കുറച്ച് പഴയതായി പോയി കഴിഞ്ഞാലും അതിൻ്റെ പൈസയിൽ അല്ലെങ്കിൽ അതിൻ്റെ വർത്തിൽ ഇടിവ് വരും. So that is one reason for depreciation, technological advancement or obsolescence. It is nothing but obsolescence എന്ന് വെച്ചാൽ obsolete ആവുക, ആ പഴയ മോഡൽ അല്ലെങ്കിൽ പഴയ ടെക്നോളജി എല്ലാം ഉപേക്ഷിച്ച് പുതിയതിലേക്ക് ആൾക്കാർ പൊയ്ക്കൊണ്ടിരിക്കണം. അപ്പം നമ്മൾ ഈ പഴയ സാധനം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇറ്റ് വിൽ നോട്ട് ബി മച്ച് ഓഫ് എനി യൂസ്. സോ ഡിപ്രിഷിയേറ്റ് നമ്മൾ ചെയ്യേണ്ടി വരും ആസെറ്റ്. സോ ഡിപ്രിസിയേഷൻ ഇസ് വൺ സച്ച്. പിന്നെ എഫ്ലെക്സ് ഓഫ് ടൈം, അതും നമ്മൾക്ക് ആ ഒരു
ബൈക്കിന്റെ എക്സാമ്പിൾ വെച്ചിട്ട് പറയും. നമ്മളിപ്പോൾ ഒരു മാസം യൂസ് ചെയ്തില്ലെങ്കിൽ പോലും ഒരു മാസം കഴിഞ്ഞതുകൊണ്ട് നമ്മൾ പറയും ഇത്ര സമയമായില്ല, ഇനി ഇപ്പോ അത് പുതുമയുള്ളതല്ല. ഇപ്പൊ നമ്മൾ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും അതൊരു സെക്കൻഡ് ഹാൻഡ്. സോ സമയം കടന്നു പോയത് കാരണം, അല്ലെങ്കിൽ ഒരു ഓണറിന്റെ കയ്യിൽ നിന്ന് പാസ് ഓൺ ചെയ്ത കാരണം ഓൾറെഡി ഇറ്റ് ഹാസ് ബിക്കം സെക്കൻഡ് ഹാൻഡ്. സോ ജസ്റ്റ് ബിക്കോസ് ടൈം ഹാസ് പാസ്ഡ് ഈവൻ ഇഫ് ഇറ്റ് ഇസ് നോട്ട് യൂസ്ഡ്, ഇറ്റ് ക്യാൻ ലീഡ് ടു ഡിപ്രിസിയേഷൻ ഓഫ് ആൻ അസറ്റ്. ആൻഡ് ഫൈനലി യു ക്യാൻ ഹാവ് ഡിപ്രിസിയേഷൻ ഡ്യൂ ടു ഡിപ്ലീഷൻ എന്ന് പറയുന്ന ഒരു സംഭവം. ഡിപ്ലീഷൻ ഇസ് നത്തിങ് ബട്ട് യു ക്യാൻ റിലേറ്റഡ് ടു മൈൻസ്. മൈൻസും ക്വാറിയും ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ. അപ്പം നമ്മൾ മിനറൽസും എല്ലാം അവിടുന്ന് പൊട്ടിച്ചും പല നാച്ചുറൽ റിസർവ്സ് ഒക്കെ പൊട്ടിച്ചും ഇടിച്ചും എല്ലാം അവിടുന്ന് വലിച്ചെടുക്കും. ഓരോ ഏരിയയിൽ കാണും പല മിനറൽസ് കിട്ടുന്ന മണ്ണും കല്ലും ഒക്കെ ഉള്ള ലൊക്കേഷൻ. അപ്പം അവിടെയൊക്കെ ക്വാറികൾ വന്ന് അതെല്ലാം എടുത്തുകൊണ്ട് പോകുന്നത് നമ്മൾക്ക് കാണാം. അപ്പോൾ അതെല്ലാം മിനറൽസ് ആയിട്ട് അവിടെ തന്നെ നിൽക്കുമ്പോൾ ആ ഭൂമിക്ക് ഭയങ്കര വിലയായിരിക്കും. ഇപ്പോൾ ഒരു ക്വാറി വന്നു, അല്ലെ ഒരു മൈനിൻ്റെ ഒരു സംഭവം അവിടെ വന്നു, കുറേ നാളുകൾ ആ കമ്പനി ഏറ്റെടുത്ത ആള് അതിൽ നിന്നെല്ലാം വലിച്ചെടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ, മിനറൽസ് എല്ലാം എക്സ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഭൂമിക്ക് വിലയില്ല. ദാറ്റ് ഈസ് ബിക്കോസ് ഓഫ് ഡിപ്ലീഷൻ. അതായത് പിന്നെ ദാറ്റ് നാച്ചുറൽ റിസർവ്, അതിലുണ്ടായിരുന്ന റിസോഴ്സ് ഡിപ്ലീറ്റ് ആയി, അതായത് ഇല്ലാണ്ടായി. അപ്പോൾ that land of itself also loses its value. So that is another reason for depreciation. So depreciation is nothing but the reduction in value of a fixed asset. Yeah? And that reduction can be because of all these reasons. So fixed asset, we will learn more about it. But we will say that the name is PP. സോ അതിൽ ഡിപ്രിസിയേഷൻ വരാനുള്ള റിഡക്ഷൻ വരാനുള്ള കാരണങ്ങൾ ഒരുപാടുണ്ടെങ്കിലും മജോറിറ്റി നമ്മൾ ഡേ ടു ഡേ ലൈഫിലും നമ്മുടെ പ്രാക്ടിക്കൽ വേൾഡിലും നമ്മൾ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുമ്പോഴും ഫർദർ ഇന്റർ ഫൈനലിലേക്കൊക്കെ പോകുമ്പോഴാണെങ്കിലും നമ്മൾ ഡീൽ ചെയ്യുന്നത് വെയർ ആൻഡ് ടെയർ വഴി വരുന്നത്, അതായത് ഉപയോഗിച്ച് അതിൻ്റെ വർത്ത് കുറെ കുറെയൊക്കെ കുറയുന്നതിനെയാണ് നമ്മൾ ഡിപ്രിസിയേഷൻ ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നത്. ബട്ട് അതേഴ്സ് ആർ ഓൾസോ എ കോസ് ഫോർ ഡിപ്രിസിയേഷൻ ഇൻ ഫിക്സഡ് അസറ്റ്സ്. സൊ ഫസ്റ്റ് വി ഹാവ് അണ്ടർസ്റ്റുഡ് ഡിപ്രിസിയേഷൻ എന്താണെന്നുള്ളത് നമ്മൾ പഠിച്ചു. എന്തിന്മേലാണ് ഡിപ്രിസിയേഷൻ നമ്മൾ ഉണ്ടെന്ന് പറയുന്നതും എന്ന് പഠിച്ചു. ഡിപ്രിസിയേഷൻ ഇസ് ഓൾവേസ് ഓൺ ഫിക്സഡ് അസറ്റ്സ്. സോ ഈച്ച് അസറ്റിനാണ് നമ്മൾ ഡിപ്രിസിയേഷൻ എത്ര എന്ന് പറയുന്നത്. സോ വിച്ച് മീൻസ് ബിൽഡിംഗ് ഒരു അസറ്റാണ്, അതിനൊരു ഡിപ്രിസിയേഷൻ. മെഷീനറി ഒരു അസറ്റാണ്, അതിനൊരു ഡിപ്രിസിയേഷൻ. മോട്ടോർ കാറ് നമ്മൾ കുറഞ്ഞുണ്ട്, അതിനൊരു ഡിപ്രിസിയേഷൻ. അങ്ങനെ ഓരോ ടൈപ്പ് ഓഫ് അസറ്റിനുമാണ് ഡിപ്രിസിയേഷൻ നമ്മൾ സാധാരണ കണ്ടുപിടിക്കുന്നതും പ്രിപ്പയർ ചെയ്യുന്നത്. അതായത് ഓരോ കാറ്റഗറി ഓഫ് അസറ്റ്സിന് അതിനെ നമ്മൾ ഒരുമിച്ചായിരിക്കും ചെയ്യുന്നത്. ബിൽഡിംഗ് എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്തും, മെഷീനറി എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്തും, മോട്ടോർ കാർ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്തും, എന്നിട്ടായിരിക്കും ഡിപ്രിസിയേഷൻ എന്ന് പറയുന്ന ആ കമ്പ്യൂട്ടേഷനിലേക്ക് നമ്മൾ പോകുന്നത്. ബട്ട് യു ഹാവ് ടു റിമെമ്പർ ദാറ്റ് ദർ ഇസ് അനദർ കോൺസെപ്റ്റ് കോൾഡ് depreciation on components of an asset. മോട്ടോർ കാർ എന്ന് പറയുന്ന ഒരു അസറ്റ് ആണ് അല്ലേ, മെഷീനറി എന്ന് പറയുന്നതും ഒരു അസറ്റാണ്, ബിൽഡിംഗ് എന്ന് പറയുന്ന ഒരു അസറ്റ്. അപ്പൊ ഈ ഓരോ അസറ്റിനുമാണ് നമ്മൾ ഡിപ്രിസിയേഷൻ കണ്ടുപിടിക്കുന്നത്. മെഷീനറിക്ക് ഒന്ന് കണ്ടുപിടിക്കുന്നു, ബിൽഡിങ്ങിന് ഒന്ന് കണ്ടുപിടിക്കുന്നു, മോട്ടോർ കാറിന്. പക്ഷേ ചില പ്രത്യേക സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു അസറ്റിനകത്തുള്ള കോമ്പനൻസിനും നമ്മൾ സെപ്പറേറ്റ്ലി ഡിപ്രിസിയേഷൻ കണ്ടുപിടിക്കേണ്ടി വന്നെന്നിരിക്കാം. അതായത് മോട്ടോർ കാർ എന്ന് പറയുന്ന അല്ലെങ്കിൽ മെഷീൻ എന്ന് പറയുന്ന ഒരു അസറ്റ് എടുത്തോളൂ. പൊതുവെ നമ്മൾ ഡിപ്രിസിയേഷൻ ചാർജ് ചെയ്യുന്ന മെഷീൻ എന്ന് പറയുന്ന ഫുൾ സംഭവത്തിനാണ് അല്ലെങ്കിൽ ഫുൾ ആ പ്രോഡക്റ്റിനാണ്. പക്ഷേ ചില പ്രത്യേക കേസസിൽ ആ മെഷീനിനുള്ളിലുള്ള പല കോമ്പനൻസിനും നമ്മൾ സെപ്പറേറ്റ് ഡിപ്രിസിയേഷൻ ചാർജ് ചെയ്തെന്ന് ഇരിക്കും. നൗ വൈ ഇസ് ദാറ്റ് ഡൺ? ഇറ്റ്സ് ബിക്കോസ്, ഒരു എക്സാമ്പിൾ നമ്മൾക്ക് പറയാം. ഈ മെഷീനറിയുടെ കാര്യം തന്നെ എടുത്തോളൂ. എന്തെങ്കിലും ഒരു മെഷീനറി നമ്മൾ എന്തെങ്കിലും മാനുഫാക്ചർ ചെയ്യുകയാണെന്ന് വെക്കാം. ആ മാനുഫാക്ചർ ചെയ്യുന്ന മെഷീന് ഒരു ബോഡി കാണും അല്ലേ, അതായത് അതിൻ്റെ ഫുൾ എൻജിൻ പ്രവർത്തിക്കുന്നതും അതിന്, അല്ലെങ്കിൽ മോട്ടോർ കാർ എടുത്തോളൂ, കുറച്ചും കൂടെ റിലേറ്റ് ചെയ്ത് പറയാൻ എളുപ്പം അതായിരിക്കും. മോട്ടോർ കാർ എടുത്തോളൂ, മോട്ടോർ കാറിൻ്റെ ആ ഒരു ബോഡി കാണും, അതായത് പെയിൻ്റ് ഒക്കെ അടിച്ച ആ ഔട്ടർ കവർ വിച്ച് പ്രൊട്ടക്ട്സ് യു ഫ്രം ദ ഔട്ട്സൈഡ് ഫോഴ്സ് വാട്ട് എവർ ബി ദ പ്രൊട്ടക്ഷൻ ആയിട്ട് തരുന്നത്. അത്
ബോഡി കാണും, അതിനുള്ളിൽ മേജർ ആയിട്ടുള്ള എൻജിൻ കാണും. ഇത്രയും രണ്ട് ഞാൻ തൽക്കാലം കോമ്പനൻ്റ് ആയിട്ട് പറയുന്നുള്ളൂ, വേറൊന്നുമില്ല. കാറിൻ്റെ ബോഡിയും സീറ്റിങ്ങും എല്ലാം ഒരു ഭാഗവും, എൻജിൻ എൻജിൻ ഇല്ലെങ്കിൽ കാർ എന്തായാലും പ്രവർത്തിക്കില്ല. സോ കളക്റ്റീവ്ലി ദിസ് ഇസ് എ മോട്ടോർ കാർ. ബട്ട് ഇമാജിൻ ഈ മോട്ടോർ കാറിനകത്തുള്ള എൻജിന് ടോട്ടൽ കാറിൻ്റെ വില 5 ലക്ഷം വന്നു വെക്കാം. അതിൽ ഈ അകത്തുള്ള സീറ്റിനും ആ മേലെയുള്ള ബോഡി കവറിനും ആ ഷേപ്പിനും എല്ലാത്തിനും കൂടെ ചേർത്ത്, പെയിന്റിനും ഓരോ കളറിനനുസരിച്ച് എല്ലാം കൂടെ ചേർത്ത് ടോട്ടൽ 5 ലക്ഷത്തിന് ടോട്ടൽ 5 ലക്ഷത്തിൽ ഒരു 2.5 ലക്ഷം അല്ലെങ്കിൽ 2.75 ലക്ഷമോ 3.5 ലക്ഷവും എന്തിനു വേണ്ടിയുള്ളതാണ്? ആ സീറ്റിങ്ങിനും ബോഡിക്കും എല്ലാം കൂടെ വേണ്ടി ചെലവ് ആയതാണെന്ന് വെക്കുക. ബാക്കി 1.5 ലക്ഷമാണ് എൻജിന് വേണ്ടിയുള്ളത്. സോ വിച്ച് മീൻസ് ദ ബോഡി ആൻഡ് ദ സീറ്റിംഗ് ഓൾ ദോസ് തിങ്സ് ഹാവ് കോൺട്രിബ്യൂട്ടഡ് ടു എ മേജർ പോർഷൻ ഓഫ് ദ ടോട്ടൽ കോസ്റ്റ് ഓഫ് ദാറ്റ് അസറ്റ്. ആ അസറ്റിൻ്റെ മേജർ കോസ്റ്റിൻ്റെ ഒരു പങ്ക് വഹിക്കുന്നത് ആ ഒരു കോമ്പണൻ്റ് ആണ്, സീറ്റിങ്ങും ബോഡിയും എല്ലാം കൂടെ ചേർത്ത്. അത് ഒരു റീസൺ. മറ്റൊന്ന്, ഈ കോമ്പനൻസിന് 2 ലൈഫാണുള്ളത്. 2 ലൈഫ് എന്ന് വെച്ചാൽ ബോഡി ഓഫ് ദ അസറ്റ് ഓർ ആൻഡ് ദ സീറ്റ് ക്യാൻ ബി യൂസ്ഡ് ഫോർ 10 ഇയേഴ്സ്. ഒരു കേടുപാടും ഇല്ലാതെ 10 വർഷം അവർ ഗ്യാരണ്ടി തരുന്നുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം 10 വർഷം കഴിയുമ്പോൾ അത് ചിലപ്പോൾ കീറിയെന്നോ മുറിഞ്ഞെന്നോ ഒക്കെ ഇരിക്കാം, അത് നമ്മൾ മാറ്റേണ്ടി വരും, പുതിയതായിട്ട് പെയിൻറ്റ് അടിക്കേണ്ടി വരും, പുതിയ കാർ കവർ ഇടേണ്ടിയൊക്കെ വന്നെന്നിരിക്കാം. 10 വർഷമാണ് ഗ്യാരണ്ടി തരുന്നത്, അത് ഒരു കേടുപാടുകളും കൂടാതെ ഇരുന്നോളും എന്നുള്ളത്. എൻജിന് ചിലപ്പോൾ 7 വർഷത്തെ ഗ്യാരണ്ടി ഉള്ളായിരിക്കും. വിച്ച് മീൻസ് ഒരു സിംഗിൾ അസറ്റിൻ്റെ ഉള്ളിലെ പല പാർട്സ് ആണ്, എന്നാലും ആ പല പാർട്സിന് പല ലൈഫാണുള്ളത്. ആ ലൈഫ് അവർ തരുന്നത്, ആ ഗ്യാരണ്ടി തരുന്ന പീരീഡ് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് മാറ്റേണ്ടി വരും അല്ലേ. അത് കഴിഞ്ഞാൽ പിന്നെ അതിന് എന്ത് അപകടം വന്നാലും ചിലപ്പോൾ ഇൻഷുറൻസും കിട്ടില്ല, അല്ലെങ്കിൽ കമ്പനിക്കാരും പറയും ഞങ്ങൾ 7 വർഷമാണ് പറയുന്നത് എൻജിൻ്റെ കാലാവധി, അത് കഴിഞ്ഞ് നിങ്ങൾ യൂസ് ചെയ്തത് നിങ്ങളുടെ തെറ്റാണ്. സോ വിച്ച് മീൻസ് ഡിപ്രിസിയേഷൻ ഓൺ കോമ്പനൻസ് ഓഫ് അസറ്റ് ക്യാൻ ബി അപ്ലൈഡ് ഫോർ ഡിഫറെൻറ്റ് കോമ്പനൻസ് ഓഫ് എൻ അസെറ്റ് വെൻ കോമ്പനൻസിന് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കേണ്ട കോസ്റ്റ് ഈസ് എ സിഗ്നിഫിക്കൻറ്റ് പോർഷൻ ഓഫ് ദ ആക്ച്വൽ കോസ്റ്റ് ഓഫ് ദാറ്റ് അസെറ്റ് ആൻഡ് ഓൾസോ ദ കോമ്പനൻസ് ഹാവ് സെപ്പറേറ്റ് യൂസ്ഫുൾ ലൈഫ് കമ്പയർഡ് ടു അതർ കോമ്പനൻസ്. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു സിംഗിൾ അസെറ്റ് ആണെങ്കിലും കോമ്പണൻറ്റ് വൈസ് അതിനെ സെഗ്രിഗേറ്റ് ചെയ്ത് നമ്മൾക്ക് ഡിപ്രിസിയേഷൻ എത്രയെന്ന് പറയാവുന്നത് ആണ്. ദീസ് ആർ ദ ടു തിങ്സ്. ബട്ട് അതർവൈസ് ഇഫ് യു ഫർഗെറ്റ് അബൌട്ട് ദിസ് എക്സ്ക്ലൂഷൻ ഓർ സ്പെഷ്യൽ പോയിന്റ് ഡിപ്രിസിയേഷൻ ഈസ് ജനറലി കമ്പ്യൂട്ടഡ് ഓൺ ഫിക്സഡ് അസെറ്റ് ബേസ്ഡ് ഓൺ ഈച്ച് ടൈപ്പ് ഓഫ് അസെറ്റ്. ബിൽഡിംഗ് ആണെങ്കിൽ ഒന്ന്, മെഷീനറി ആണെങ്കിൽ മറ്റൊന്ന്. ഇനി ഡിപ്രിസിയേഷൻ റിഡക്ഷൻ ഇൻ വാല്യൂ ഓഫ് ഫിക്സഡ് അസെറ്റ് ആണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. സോ റിഡക്ഷൻ ഇൻ വാല്യൂ ഓഫ് ഫിക്സഡ് അസെറ്റ് ആണെങ്കിൽ ആണ് അതോടൊപ്പം this depreciation is a loss or expense. Expense nu venamengil parayam, other than loss is an expense to the company. appo endani expense to the company ennu kondu udheshikkunnathu? When I am you a wear and tear vechittu nammalku onnu manasilakkan shramikkam. Poduve expense aanu, it can be loss also. ഡിക്രീസ് ഇൻ മാർക്കറ്റ് വാല്യൂ ആണെങ്കിൽ ലോസ് വഴിയാണ് ആ ഒരു ഡിപ്രിസിയേഷൻ വരുന്നത്. വാട്ട് എവർ ബി ഡിപ്രിസിയേഷൻ ഒരു എക്സ്പെൻസ് ആണ്. ഹൗ ക്യാൻ യു സേ ദാറ്റ് എക്സ്പെൻസ് ആണെങ്കിൽ നമ്മളത് എങ്ങനെ ട്രീറ്റ് ചെയ്യും? അതുകൂടെ നമുക്ക് എക്സ്പെൻസ് ആണെങ്കിൽ വി സെറ്റ് ദാറ്റ് വി വിൽ ടേക്ക് ഇറ്റ് ടു ട്രേഡിംഗ് ആൻഡ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്. ഇപ്പോൾ ഏത് അക്കൗണ്ട് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ബട്ട് ട്രേഡിംഗ് ആൻഡ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് നമ്മൾ എക്സ്പെൻസും ഇൻകവും കാണിക്കും. അസറ്റും ലൈബിലിറ്റിയും നമ്മൾ എങ്ങോട്ടേക്ക് കൊണ്ടുപോകും? ബാലൻസ് ഷീറ്റിലേക്കും കൊണ്ടുപോകും. സോ ഡിപ്രിസിയേഷൻ ഈസ് ആൻ എക്സ്പെൻസ്, സോ ഇറ്റ് വിൽ ഗോ ടു ട്രേഡിംഗ് ആൻഡ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്. വൈ ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ദാറ്റ് ഇസ് ഡൺ ഓൾസോ
തിങ്കിങ് അബൌട്ട് ദ മാച്ചിങ് കോൺസെപ്റ്റ്. മാച്ചിങ് കോൺസെപ്റ്റ് നമ്മൾ ഏറ്റവും ആദ്യത്തെ ക്ലാസ്സസിലൊക്കെ പഠിച്ചതാണ്, തിയറട്ടിക്കൽ ഫ്രെയിം വർക്കിലൊക്കെ. വാട്ട് ഇസ് ദിസ് മാച്ചിങ് കോൺസെപ്റ്റ്? ഒരു വർഷം നമ്മൾ എത്ര ഇൻകം ഏൺ ചെയ്യുന്നുണ്ടോ, ആ ഇൻകം ഏൺ ചെയ്യാൻ നമ്മളെ സഹായിച്ച എല്ലാ എക്സ്പെൻസും നമ്മൾ ആ വർഷത്തെ എക്സ്പെൻസ് ആയിട്ട് ബുക്ക് ചെയ്യണം. ദെൻ ഹൗ കം ഡിപ്രിസിയേഷൻ ഇസ് എൻ എക്സ്പെൻസ് ബേസ്ഡ് ഓൺ ദാറ്റ് കോൺസെപ്റ്റ്? ലെറ്റസ് ടേക്ക് അപ്പ് എ മെഷീനറി. ആ മെഷീൻ പ്രൊഡക്ഷന് വേണ്ടി നമ്മൾ അസിസ്റ്റ് ചെയ്യുന്ന ഒരു മെഷീനാണ്. അപ്പോൾ അത് ഉപയോഗിച്ച് നമ്മൾ പല പ്രോഡക്ട്സും ഉണ്ടാക്കി നമ്മൾ വിൽക്കുകയാണ്. സോ വെയർ ആൻഡ് ടെയർ സംഭവിച്ചു, നമ്മൾ ഡിപ്രിസിയേഷൻ റിഡക്ഷൻ ഇൻ വാല്യൂ കണ്ടുപിടിക്കാൻ പോകുക. നൗ ഹൗ ക്യാൻ യു സീ ദാറ്റ് ഇറ്റ് ഇസ് എൻ എക്സ്പെൻസ്? ബിക്കോസ് ഒൺലി വെൻ യു സ്റ്റാർട്ട് യൂസിങ് ദാറ്റ് മെഷീൻ ആൻഡ് സ്റ്റാർട്ട് പ്രൊഡ്യൂസിങ് ദോസ് ഗുഡ്സ് യു ആർ ഏബിൾ ടു sell it in market. അപ്പോൾ അങ്ങനെ സെല് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. സോ ആ ഇൻകം ജനറേറ്റ് ചെയ്യാൻ നിങ്ങളെ അസിസ്റ്റ് ചെയ്ത ഒരു അസറ്റാണ് മെഷീനറി. ആ അസറ്റിന് കുറെ ഉപയോഗിച്ച് അതിൻ്റെ വാല്യൂ കുറഞ്ഞു, അല്ലെങ്കിൽ അതിൻ്റെ എഫിഷ്യൻസി കുറെ ഓരോ ദിവസം ചെല്ലുന്തോറും കുറയുകയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന എക്സ്പെൻസോ നഷ്ടമോ ഇൻകം ഏൺ ചെയ്യാൻ വേണ്ടി ഞാൻ മുടക്കിയതാണ് അല്ലേ. സോ ദെയർഫോർ ഓൺ ദാറ്റ് ലോജിക് ബേസിസ് depreciation is treated as an expense to the company. So depreciation illengil aa wear and tear aa machinery ki sambhavichillengil it means that you have not used that machine. Appo machine use cheyidillengil how are you going to start earning income? So aa oru reethilana nammal depreciation e oro varshavum use cheyina reduction in value ne expense aayittu treat cheyunu. So depreciation is an expense to the company and therefore it will be taken to trading and profit and loss account. Yeah, so on which year will you do this? You do this every year. ഈ റിഡക്ഷൻ ഇൻ വാല്യൂ ഓർ എക്സ്പെൻസ് ആയിട്ട് ട്രീറ്റ് ചെയ്യുന്ന എല്ലാ വർഷവും നിങ്ങൾ ചെയ്യും. ടിൽ വെൻ? ടിൽ ദ അസറ്റ് ഈസ് ഗോയിങ് ടു ബി ഇൻ യൂസ്ഫുൾ കണ്ടീഷൻ, അല്ലെങ്കിൽ ടിൽ ദ എക്സ്പയറി ഓഫ് ഇറ്റ്സ് യൂസ്ഫുൾ ലൈഫ്. സോ ഐ ആം യൂസിങ് ഐ ആം ബ്രിംഗിങ് ഇൻ അനദർ വേർഡ് കോൾ ടിൽ ദ എക്സ്പയറി ഓഫ് ഇറ്റ്സ് യൂസ്ഫുൾ ലൈഫ്. എന്താണ് ടിൽ ദ എക്സ്പയറി ഓഫ് ഇറ്റ്സ് യൂസ്ഫുൾ ലൈഫ്? അപ്പോൾ എന്താണ് യൂസ്ഫുൾ ലൈഫ്? എന്താണ് യൂസ്ഫുൾ? നിങ്ങൾക്കറിയാവുന്ന കാറും ബൈക്കും തന്നെ എടുത്തോളൂ. ഒരു കാറ് നമ്മളിപ്പോൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ആർ സി ബുക്കൊക്കെ കിട്ടുന്ന എത്ര കൊല്ലത്തേക്കാണ്? ഐ ബിലീവ് 15 years ഓർ 10 years. ലെറ്റ് എസ് ടേക്ക് അപ് 10 years. ഐ തിങ്ക് ഇറ്റ് ഇസ് 10 years ഓർ 15 years. 10 years നൗ ലെറ്റ് എസ് സീ. സോ 10 വർഷത്തേക്കാണ് നമ്മൾക്കൊരു അസറ്റ്, ഐ മീൻ ഒരു കാറിന് രജിസ്ട്രേഷൻ കിട്ടുന്നത്. വൈ? 10 വർഷം കഴിയുമ്പോൾ പല ചേഞ്ചസ് നമ്മളുടെ ചുറ്റുപാടും നടക്കും അല്ലെ. എൻവയൺമെന്റൽ ചേഞ്ചസ് കാണും, ടെക്നോളജിക്കൽ അപ്ഗ്രഡേഷൻസ് കാണും. അപ്പോൾ 10 വർഷങ്ങൾക്ക് ശേഷം ഈ അസറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ കാർ ഉണ്ടാക്കിയിരിക്കുന്നത് 2020 ഉള്ള സിറ്റുവേഷനും നമ്മളുടെ ചുറ്റുപാടും ഒക്കെ നോക്കിയിട്ടാണ്. 10 വർഷങ്ങൾക്ക് ശേഷം അതാകണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ല, പല മാറ്റങ്ങളും വന്നെന്നിരിക്കാം. അന്ന് ഈ കാറ് ചിലപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ആർക്കെങ്കിലും ഉണ്ടായെന്നിരിക്കാം, അല്ലെങ്കിൽ അത്ര എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യില്ല, അപകടങ്ങൾ ഉണ്ടായെന്നിരിക്കാം. അതുകൊണ്ടാണ് രജിസ്ട്രേഷൻ്റെ സമയത്ത് പറയുന്നത് ദിസ് അസറ്റ് ഇസ് ക്യാൻ ബി യൂസ്ഡ് വിത്ത് ദിസ് രജിസ്ട്രേഷൻ ഫോർ 10 years. ആ 10 വർഷം കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പിന്നെയും അതിനെ നിങ്ങൾ റോഡിലേക്ക് ഇറക്കണമെങ്കിൽ കുറച്ച് റിപ്പയേഴ്സ് ഒക്കെ ചെയ്ത് മാറ്റങ്ങളെല്ലാം വരുത്തി, അല്ലെങ്കിൽ പുതിയ ഒരു ഐ തിങ്ക് സർട്ടിഫിക്കറ്റ് കിട്ടണം അല്ലേ, ദാറ്റ് ഇറ്റ് ഈസ് ഹെൽത്തി ഇനഫ് ടു അഗൈൻ റൺ ബാക്ക് ഓൺ റോഡ് എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് വീക്കെൻഡ്സ്, അതായത് ആ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ വി ഹാവ് ടു മേക്ക് റിപ്പയേഴ്സ് ആൻഡ് ചേഞ്ചസ് ബേസ്ഡ് ഓൺ ദ കറണ്ട് ടെക്നോളജി ഓഫ് 2030. അന്ന് വരുന്ന മാറ്റങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചേഞ്ച് കൊണ്ടുവന്ന് ആ കാറിനെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുകയാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് പിന്നെ നമ്മൾക്ക് ആ കാറ് റോഡിലേക്ക് ഇറക്കാൻ പറ്റുകയുള്ളൂ. അതും എങ്ങനെ ഒരു 5 years. 5 years കഴിഞ്ഞ് വീണ്ടും നിങ്ങൾക്ക് ഒരു 5 വർഷത്തേക്ക് ഇറക്കണോ? പിന്നെയും റിപ്പയർസ് എല്ലാം ചെയ്ഞ്ച് മോഡിഫിക്കേഷൻ എല്ലാം വരുത്തി കുറെ കാശ് അടച്ച് പുതിയ ആർ സി ബുക്ക് എടുത്ത് വീണ്ടും ഇറക്കണം. സോ ദാറ്റ് മീൻസ് അസറ്റ്സ് ആർ ഗിവൻ സർട്ടൻ ഇയേഴ്സ്. ആ വർഷമായിരിക്കും, അല്ലെങ്കിൽ അത്രയും വർഷമായിരിക്കും അത് നമ്മൾക്ക്
അത് എങ്ങനെ ക്രിയേറ്റ് ചെയ്തോ അതിന്റെ മാക്സിമം ഉപയോഗം കിട്ടാൻ പോകുന്നത്. അത് കഴിയുമ്പോൾ അതിൽ നിന്ന് നമ്മൾക്ക് ബെനിഫിറ്റ് കിട്ടാൻ പോകുന്നത് ഓൾമോസ്റ്റ് ഇല്ലാണ്ട് തന്നെ ആകും. അപ്പോൾ എത്ര നാളും നമ്മൾക്ക് അതിനെ യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാമോ, പ്രൊഡക്റ്റീവ് ആയിട്ട് യൂസ് ചെയ്യാമോ, അതിനെയാണ് ഈ യൂസ്ഫുൾ ലൈഫ് എന്ന് പറയുന്നത്. സോ എവറി അസറ്റ് വിൽ ഹാവ് എ യൂസ്ഫുൾ ലൈഫ് അറ്റാച്ച്ഡ് ടു ഇറ്റ്. So, are we clear? So, every asset will have a useful life to it. Our useful life in any way depends on our depreciation concept and computation. So, I hope it is clear what is depreciation. Depreciation is a reduction in value of what kind of assets? Of fixed assets. And what could be the reasons for all these reductions? Majority of the time it is going to be wear and tear, but it could also be decrease in market value, obsolescence or technological upgradations, effects of time, that the time moves on, even though we don't use it, it still doesn't value in that same worth in which we have purchased it. പിന്നെയോ ഡിപ്ലീഷൻ, മൈൻസിനും ക്വാറിക്കുമൊക്കെ സംഭവിക്കുന്ന രീതിയിലുള്ള ഡിപ്ലീഷൻ. അവിടെ നിന്ന് ആ ലാൻഡിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യുന്ന മിനറൽസ് ഒക്കെ എക്സ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ലാൻഡിന് വർത്ത് ഇല്ല, റെഡ്യൂസ് ആയി അതിൻ്റെ വാല്യൂ. സോ ദാറ്റ് ഇസ് ഓൾസോ വൺ വേ ഓഫ് ഡിപ്രീസിയേഷൻ. സോ ഡിപ്രീസിയേഷൻ ഇസ് എൻ എക്സ്പെൻസ് വിച്ച് യു ആർ ഗോയിങ് ടു ട്രീറ്റ് വിച്ച് യു ആർ ഗോയിങ് ടു ചാർജ് ടു പി ആൻഡ് എൽ. ആൻഡ് ഹൗ ലോങ് യു ഗോയിങ് ടു ചാർജ് ഇറ്റ്? യു ആർ ഗോയിങ് ടു ചാർജ് ഇറ്റ് എവറി ഇയർ ടിൽ ദ expiry of its useful life. And then comes the question, from when are you going to charge it then? എന്ന് തൊട്ടാണ് ഡിപ്രിസിയേഷൻ ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇപ്പോൾ അസറ്റ്, ഞാൻ ആ കാറ് വാങ്ങിച്ചത് 2020 എൻ്റെ ബിസിനസിന് വേണ്ടി വാങ്ങിച്ചതാണ്. എല്ലാ വർഷവും നമ്മൾ ചാർജ് ചെയ്യണം ടിൽ ദ എക്സ്പയറി ഓഫ് യൂസ്ഫുൾ ലൈഫ്. ബട്ട് ഈ എവറി ഇയർ സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്ന് തൊട്ടാണ്? വിൽ ഇറ്റ് സ്റ്റാർട്ട് ഫ്രം ദി ഇയർ ഐ പർച്ചേസ്ഡ് ഓർ വിൽ ഇറ്റ് സ്റ്റാർട്ട് ഫ്രം and I'm going to use it. ഇപ്പം 2020 ഞാൻ വാങ്ങിച്ചു. Imagine, unfortunately, I bought it on February. അല്ലെങ്കിൽ മാർച്ച്, ലോക്ക്ഡൗൺ തുടങ്ങിയ ആ ഒരു സമയത്താണ് ഞാൻ വാങ്ങിച്ചെന്ന് വെക്കുക. സോ ദെൻ അൺഫോർച്ചുനേറ്റ്ലി ഐ കുഡൻ്റ് ട്രാവൽ യൂസിങ് ദാറ്റ് കാർ. അപ്പം ഞാൻ എന്ത് ചെയ്തു? വെറുതെ എൻ്റെ വീട്ടിൽ തന്നെ കാർ വെച്ചിരിക്കണം. എന്നിട്ട് ഞാൻ കാർ എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങുന്നത് ബിസിനസ്സിന് വേണ്ടി 2021 വെക്കുക. സോ ദെൻ ടെൽ മീ, when will you start charging depreciation as an expense to P&L? From 2020 or from 2021? There comes the concept of depreciation will be charged as an expense as and when the asset is ready to use. So which means it need not be actually used. അതെന്ന് റെഡിയാകുന്നു യൂസ് ആകാൻ പാകത്തിന് അന്ന് തൊട്ട് നമ്മൾ ഡിപ്രിസിയേഷൻ ചാർജ് ചെയ്യണം. ഇപ്പോൾ 2020 ഞാൻ വാങ്ങിച്ച കാർ വെറുതെ എൻ്റെ വീട്ടിലിരുന്നാലും അതിൻ്റെ വർത്ത് കുറഞ്ഞു. കാരണം 2021 ആയപ്പോൾ പുതിയ മോഡൽ വന്നു. ഇത് വെറുതെ ഒരു വർഷം അവിടെ ഇരുന്ന് അതിൻ്റെ ബാറ്ററിയൊക്കെ കുറച്ച് ഡൗൺ ആയി, കുറച്ച് മോഡിഫിക്കേഷൻസ് അല്ലെങ്കിൽ ബാറ്ററിയൊക്കെ ഞാനൊന്ന് ചെക്ക് ചെയ്യേണ്ടി വന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ വർത്ത് ഒരു വർഷം കഴിയുമ്പോൾ കുറയും. വിച്ച് മീൻസ് ഡിപ്രിസിയേഷൻ ഇസ് ഗോയിങ് ടു ബി കമ്പ്യൂട്ടഡ് from the date the asset is ready to use. So example aayittu parayanu, you bought a machinery. Machinery pala parts aayittana ningalde adutheke varuka nokka. Oru part Gurgaon ninnu, oru part Assamil ninnu, yeah, oru part you are getting it from Arunachal same. സോ ഇങ്ങനെ മൂന്ന് സ്ഥലത്തു നിന്നാണ് ഈ പാർട്സ് വരുന്നത്. ഈ പാർട്സ് മൂന്നും കൂടെ കേരളത്തിൽ കൊണ്ടുവന്ന് നമ്മൾക്ക് കേരളത്തിൽ അതിനു വേണ്ടി ഒരു ഓതറൈസ്ഡ് ഡീലർ, ഈ മെഷീൻ വിറ്റ ആ കമ്പനിയുടെ ഓതറൈസ്ഡ് ഡീലർ ഒരാൾ കാണും. അവിടുന്ന് സ്റ്റാഫിനെ വിളിച്ച് ഈ മൂന്ന് സ്ഥലത്തു നിന്നും വന്ന പാർട്സ് എല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് ഒറ്റൊരെണ്ണമാക്കണം. ഒറ്റൊരു മെഷീൻ ആക്കിയാൽ, എല്ലാം കൂടെ കണക്ട് ചെയ്ത് ഒന്നാക്കിയാൽ മാത്രമേ എനിക്ക് ഇത് യൂസ് ചെയ്ത് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. So imagine Gurgaoni num Assami num okke allengil Goa num Assami num Arunachal num okke parts vannu Keralathile vannu Keralathile vannathu February 1st 2020 aanu vekka parts ellam vannu adayathu moonu part aayittu kadakkana
എല്ലാം കൂടെ എൻ്റെ ഗോഡൗണിൽ ഞാൻ മൂന്നോ മൂന്നായിട്ട് എടുത്ത് വെച്ചിരുന്നു. പക്ഷെ അതിനകത്തെ സാധനങ്ങൾ റോ മെറ്റീരിയൽസ് ഇട്ട് ഫൈനൽ പ്രോഡക്റ്റ് ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് എനിക്ക് കിട്ടണമെങ്കിൽ ഇത് മൂന്നും കൂടെ ഒറ്റൊരു മെഷീനാക്കി എനിക്ക് കിട്ടും. അതിന് ആ ഓതറൈസ്ഡ് ഡീലർ ഒരു സ്റ്റാഫിനെ അയക്കും. ഇമാജിൻ ദറ്റ് സ്റ്റാഫ് കുഡ് കം ഒൺലി ഓൺ August 1st. അന്നാണ് സ്റ്റാഫ് വന്ന് ഈ മൂന്ന് പാർട്സിനെയും കൂടെ എടുത്ത് ഒരു മെഷീനാക്കി എനിക്ക് തന്നത്. അന്ന് തൊട്ടാണ് എനിക്ക് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ, ആഗ്രഹമുണ്ടെങ്കിൽ തന്നെ. സോ ഡേറ്റ്സ് രണ്ടും ഓർമ്മയുണ്ടല്ലോ. ഇനി മെഷീനറി എനിക്ക് 1/8 എല്ലാം ഒരുമിച്ച് കിട്ടി. ഇനി അത് പ്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങാം. പക്ഷേ August 1st തൊട്ട് ഒരു മാസം വരെ, അല്ലെങ്കിൽ 2 മാസം വരെ, ലെറ്റ് അസ് ടേക്ക് ടിൽ October 1st, ഐ കുഡന്റ് ഗോ ടു മൈ ഓഫീസ് ഡ്യൂ ടു സം പേഴ്സണൽ റീസൺസ്. എനിക്ക് ഓഫീസിൽ പോകാൻ പറ്റില്ല. അപ്പം ഞാൻ സ്റ്റാഫിനോട് വരണ്ടെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ വന്നാൽ തന്നെ പുതിയ ആക്ടിവിറ്റി ഒന്നും ചെയ്യേണ്ട, എന്തെങ്കിലും പെൻഡിങ് പേപ്പർ വർക്ക് ഒക്കെ ഉള്ളത് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഞാൻ വെച്ചിരിക്കും. അപ്പം ഞാൻ ചെല്ലുന്നത് പിന്നെ ഓഫീസിലേക്ക് October 1st. സോ ദെൻ ഐ വിൽ സേ ഇന്ന് തൊട്ട് നമ്മൾക്ക് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യും, അതായത് ഇന്ന് തൊട്ട് ലെറ്റ് അസ് ടേക്ക് അപ്പ് ദ മെഷീനറി ആൻഡ് സ്റ്റാർട്ട് പ്രൊഡ്യൂസിങ് ദ ഗുഡ്സ് ദാറ്റ് വി ആർ ഇൻറ്റെൻഡിങ് ടു ബൈ. ഐ ഡിസൈഡഡ് ഓൾ ദീസ് തിങ്സ്. സോ ടെൽ മീ, ഫ്രം വെൻ വിൽ ഡിപ്രീസിയേഷൻ ബി ചാർജ്ഡ്? നമ്മൾക്ക് പാർട്സ് എന്നാണ് കിട്ടിയത്? February 1st കിട്ടി. പക്ഷേ February 1st വാസ് ഇറ്റ് എ കംപ്ലീറ്റ് മെഷീൻ വിച്ച് വാസ് റെഡി ടു പ്രൊഡ്യൂസ് ദ ഫൈനൽ ഗുഡ്സ് ദാറ്റ് ഐ വാസ് ഇൻറ്റെൻഡിങ് ടു സെൽ? നോ, പല പാർട്ടായിട്ട് കിടക്കുകയാണ്, മൂന്നും മൂന്നായിട്ട് കിടക്കുകയാണ്. അതിനകത്ത് എന്ത് റോ മെറ്റീരിയൽ കൊണ്ടിട്ടാലും എനിക്ക് ആഗ്രഹമുള്ള ഫൈനൽ പ്രോഡക്റ്റ് കിട്ടത്തില്ല. സോ ഈവൻ ദോ ഐ റിസീവ്ഡ് ഓൾ ദ പാർട്സ് ഓഫ് ദ മെഷീനറി ഓൺ February 1st, ഇറ്റ് ഇസ് സ്റ്റിൽ നോട്ട് മൈ കംപ്ലീറ്റ് അസറ്റ്. കംപ്ലീറ്റ് ആയിട്ടില്ല, അതിനിയും കംപ്ലീറ്റ് ആവാൻ ബാക്കിയുണ്ട്. On 1/8/2020 is when the staff came and installed it into a complete machinery final product which is going to help me produce these goods. Our installation nadakkunnathu August 1st. So installation ennu nadannu annu thottu aa machine full capacity il run cheyan eligible aayittalle ready aayittu nikkunna or asset aanu machine. അതിനകത്ത് റോ മെറ്റീരിയൽസ് ഇട്ട് കൊടുത്താൽ മതി, ഐ ഗെറ്റ് ദ ഫിനിഷ് പ്രോഡക്റ്റ്. ബട്ട് ഐ ഡിലേഡ് ഇറ്റ് ടു October 1st ടു ബി പുട്ട് ടു യൂസ്. അതായത് അതിനെ ഉപയോഗിച്ച് തുടങ്ങാൻ ഞാൻ 2 മാസവും കൂടെ താമസിച്ചു. സോ ഡിപ്രീസിയേഷൻ എന്ന് തൊട്ട് ചാർജ് ചെയ്യുന്നു. ഇഫ് ഐ ആർഗ്യൂ ദാറ്റ് ഐ യൂസ്ഡ് ഇറ്റ് ഓൺലി ഫ്രം October 1st, അപ്പൊ യൂസ് ചെയ്യുന്ന തൊട്ടല്ലേ വാറണ്ടിയർ സംഭവിക്കുള്ളൂ. സോ ഷുഡൻ്റ് ഐ compute depreciation or charge depreciation from October 1st? No, because depreciation charge cheyyendathu is when the asset is ready to use. Enna asset ready aagunno, use aavan complete aayittu ready aavunno, annu thottu depreciation charge cheyyam. Even though you used it or not, that is your choice. ningalaanu use cheyyadirunnathu adu asset inde allengil depreciation charge cheyyan oru thadassam. എന്നിത് അസെറ്റ് ആവുന്നു, നമ്മൾ അതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന റിസൾട്ട് തരാൻ അത് എന്ന് എലിജിബിൾ ആവുന്നു അല്ലെങ്കിൽ റെഡി ആവുന്നു അന്ന് തൊട്ട് ഡിപ്രിസിയേഷൻ ചാർജ് ചെയ്യണം. സോ ഡിപ്രിസിയേഷൻ ഈസ് ഡിപെൻഡൻ്റ് ഓൺ റെഡി ടു യൂസ് അസെറ്റ് വെൻ ഇറ്റ് ഇസ് റെഡി ടു യൂസ്, നോട്ട് വെൻ അസെറ്റ് ഇസ് ആക്ച്വലി പുട്ട് ടു യൂസ് ബൈ ദ ബിസിനസ് പേഴ്സൺ. സോ ദാറ്റ് ഇസ് വൺ ആസ്പെക്ട്. സോ ഇത് പ്രത്യേകിച്ച് ഓർക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് തിയറി ക്വസ്റ്റൻ ആയിട്ടോ മൾട്ടിപ്പിൾ ചോയ്സിനകത്തോ വന്നിരിക്കാം ഈ ഡേറ്റ്സ് എല്ലാം വെച്ചിട്ട്. സോ വി അണ്ടർസ്റ്റുഡ് വാട്ട് ഇസ് ഡിപ്രിസിയേഷൻ. നൗ വൈ ഡു വി ഹാവ് ടു കമ്പ്യൂട്ട് ഡിപ്രിസിയേഷൻ? ഡിപ്രിസിയേഷൻ നമ്മൾ പറഞ്ഞു ഇസ് എ ചാർജ് ടു പി ആൻഡ് ലോ, ഒരു എക്സ്പെൻസ് ആണ്, പ്രോഫിറ്റ് ആൻഡ് ലോസ് അല്ലെങ്കിൽ ട്രേഡിങ്ങിലേക്ക് കാണിക്കുന്ന ഒരു ഐറ്റമാണ് അല്ലേ. അപ്പോൾ ഡിപ്രിസിയേഷൻ കറക്റ്റായിട്ട് നമ്മൾ കമ്പ്യൂട്ട് ചെയ്ത് കാണിച്ചില്ലെങ്കിൽ നമ്മൾക്ക് ഇൻകം അല്ലെങ്കിൽ ലാഭം കറക്റ്റായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. സോ കറക്റ്റ് ഇൻകം പ്രസൻറ്റേഷൻ ഓഫ് പ്രോഫിറ്റ് പ്രസൻറ്റേഷൻ ഇസ് നോട്ട് പോസിബിൾ ഇഫ് ഡിപ്രിസിയേഷൻ ഇസ് നോട്ട് കമ്പ്യൂട്ടഡ് കറക്റ്റ്ലി. ഹെൻസ് വി നീഡ് ടു ലേൺ അബൌട്ട് ഇറ്റ് സെപ്പറേറ്റ്ലി. അതുകൊണ്ടാണ് നമ്മളിത് സെപ്പറേറ്റ് ഒരു ചാപ്റ്ററായിട്ട് പഠിക്കുന്നത്. പിന്നെ സോ റിലേറ്റഡ് ടു ദാറ്റ് ഇറ്റ്സെൽഫ്, കറക്റ്റ് ഇൻകം ഓർ പ്രോഫിറ്റ്. നെക്സ്റ്റ് ഇസ് ട്രൂ പൊസിഷൻ ഓഫ് ദാറ്റ് ആസെറ്റ് അല്ലെങ്കിൽ ട്രൂ ഫൈനാൻഷ്യൽ പൊസിഷൻ.
ഈ ഒരു പോയിന്റ് നമ്മൾക്ക് കുറച്ച് കഴിഞ്ഞ് പറയാം. ഇറ്റ് ഈസ് റിലേറ്റഡ് ടു ഡിപ്രിസിയേഷൻ ആൻഡ് ആസെറ്റ്. പക്ഷെ എന്താണ് ട്രൂ ഫൈനാൻഷ്യൽ പൊസിഷൻ, എങ്ങനെയാണ് ഡിപ്രിസിയേഷൻ കണ്ടാൽ മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം വി വിൽ ഡിസ്കസ് സൂൺ. നെക്സ്റ്റ് ഇസ് അസർട്ടെയിൻമെന്റ് ഓഫ് ട്രൂ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ. ഇത് തിയറട്ടിക്കൽ ആണ്, നിങ്ങൾക്ക് അസർട്ടെയിൻമെന്റ് ഓഫ് ട്രൂ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ, അതായത് ഡിപ്രിസിയേഷൻ പ്രാക്ടിക്കൽ വേൾഡിലേക്കൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ വിൽ കം ടു നോ ദ പല മെഷീനറിയും പ്രൊഡക്ഷൻ്റെ എക്സ്പെൻസ് ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നൊരു കാര്യമാണ് ഡിപ്രിസിയേഷൻ. പ്രൊഡക്ഷനെ നമ്മളെ അസിസ്റ്റ് ചെയ്യുന്ന മെഷീനറിയുടെ ഡിപ്രിസിയേഷൻ, ബിക്കോസ് ആ മെഷീനറി യൂസ് ചെയ്ത് അതിന് വേറെൻറ്റേറെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ നമ്മൾക്ക് ആ ഫൈനൽ പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി വന്ന എക്സ്പെൻസ് ആയ ഡിപ്രിസിയേഷൻ നമ്മൾ എന്തായിട്ട് ട്രീറ്റ് ചെയ്യണം? പ്രൊഡക്ഷനെ അസിസ്റ്റ് ചെയ്തൊരു എക്സ്പെൻസ് ആയിട്ട് ട്രീറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ട്രീറ്റ് ചെയ്യണമെങ്കിൽ ഡിപ്രിസിയേഷൻ കറക്റ്റ്ലി കമ്പ്യൂട്ട് ചെയ്യണം. ഡിപ്രിസിയേഷൻ കറക്റ്റ്ലി കമ്പ്യൂട്ട് ചെയ്താൽ ആക്ച്വൽ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ്റെ കൂടെ നമ്മൾക്ക് ഈ ഡിപ്രിസിയേഷനും കൂടെ ആഡ് ചെയ്ത് കറക്റ്റ് ഒരു കോസ്റ്റ് പറയാൻ പറ്റുള്ളൂ. അതായത് ഒരു ഫിക്സഡ് ഫിനിഷ്ഡ് പ്രോഡക്റ്റ് എൻ്റെ പ്രൊഡ്യൂസ് ചെയ്യാൻ എനിക്ക് ഇന്ന ഇന്ന ചിലവുകൾ വന്നു, അതിനോടൊപ്പം ഈ ഡിപ്രിസിയേഷനും വന്നു. ബിക്കോസ് ഈ ഡിപ്രിസിയേഷൻ എങ്ങനെയാണ് വന്നത്? ആ മെഷീനറി ഉപയോഗിച്ച് ഈ ഫൈനൽ പ്രോഡക്റ്റ് ഉണ്ടാക്കിയത്. So, ascertainment of true cost of production also can be done only if depreciation is computed correctly. And finally, to arrive at the funds for replacement. So, when every year you start setting aside ഡിപ്രിസിയേഷൻ എന്ന് പറഞ്ഞ് നമ്മളൊരു എക്സ്പെൻസ് വെയർ ആൻഡ് ടെയർ മാറ്റി വെക്കുമ്പോൾ, ഇറ്റ് ഗിവ്സ് എൻ ഇൻഡിക്കേഷൻ ആസ് ടു ഹൗ മച്ച് ഷുഡ് വി set aside for a replacement in the future of that asset. ആ അസറ്റിന് വേണ്ടി ഇനി എത്ര മാറ്റി വെക്കേണ്ടി വരും, ഇപ്പോൾ 10 കൊല്ലം കഴിയുമ്പോൾ എത്ര ആണ് ഇനി ഞാൻ മുടക്കേണ്ടത് എന്നുള്ള റീപ്ലേസ്മെൻറ്റ് എമൗണ്ടൊക്കെ നമ്മൾക്ക് ഒരു പരിധി വരെ അനലൈസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പോൾ ഇത്ര ഡിപ്രിസിയേഷൻ ചാർജ് ചെയ്തു, അപ്പോൾ ഇത്രയും വിലയുടെ വർത്ത്, ഇപ്പോൾ ഡിപ്രിസിയേഷൻ ആദ്യത്തെ വർഷം വാറൻറ്റിയർ 100,000 ആണ്, അടുത്ത വർഷം അതിന് എന്തെങ്കിലും കേടുപാട് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം അറിയാം 100,000 രൂപയുടെ റിപ്പയറോ അല്ലെങ്കിൽ അതിനടുത്തൊരു റിപ്പയറോ മോഡിഫിക്കേഷൻസ് വരുത്തിയാൽ ഈ അസറ്റ് എനിക്ക് പഴയ പോലെ ഉപയോഗിക്കാൻ പറ്റുമെന്ന്. സോ ദെയർഫോർ കറക്റ്റ് കമ്പ്യൂട്ടേഷൻ ഓഫ് ഡിപ്രിസിയേഷൻ വിൽ അസിസ്റ്റ് അസ് ഇൻ ഫൈൻഡിങ് ഔട്ട് ദ കറക്റ്റ് ഫണ്ട് ഫോർ റീപ്ലേസ്മെൻറ്റ് ഓഫ് ദ അസറ്റ്. So these are some of the reasons why it is essential for us to understand the concept of depreciation in order to compute it correctly. So theoretically nammal ellam paranju, ini let us talk about how are we actually going to compute depreciation. What are the points or what are the components that we need to remember or have in hand to find out correct depreciation? DEPN short form ezhuthiyathana depreciation. First is cost of the asset. Depreciation kandupidikkanamengil aadyam nammalku ariyendathu ed assetinte depreciation aanu nammal kandupidikkan pogunnathu adinte cost aanu. Randamathethu etra naalathekkaan idu enikku use cheyan pattunnathu, useful life of the asset. മൂന്നാമത്തേത് സംതിങ് കോൾഡ് സ്ക്രാപ്പ് വാല്യൂ അല്ലെങ്കിൽ റെസിഡ്യൽ വാല്യൂ. വാട്ട് ഈസ് ദി സ്ക്രാപ്പ് വാല്യൂ ഓർ റെസിഡ്യൽ വാല്യൂ? നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ് സ്ക്രാപ്പ് വാല്യൂ ഓർ റെസിഡ്യൽ വാല്യൂ. നമ്മൾക്കിപ്പോൾ ഒരു ബൈക്കുള്ള കാര്യം നമ്മൾ പറഞ്ഞു, 10 കൊല്ലം അല്ലെ 15 കൊല്ലം യൂസ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളത് ഏതെങ്കിലും ഒരു മെക്കാനിക്കൽ ഷോപ്പിലോ അല്ലെ സെക്കൻഡ് ഹാൻഡ് കടയിലോ ആർക്കെങ്കിലും വിൽക്കുകയാണെങ്കിൽ കുറച്ചെങ്കിലും അതിനുള്ള മെറ്റീരിയൽസിന് ഒരു ചെറിയ തുച്ഛമായ തുകയാണെങ്കിലും, അത് വളരെ മീഗർ എമൗണ്ട് ആണെങ്കിലും, യു വിൽ ഗെറ്റ് സം എമൗണ്ട് അല്ലേ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ പാർട്സിന്, വിച്ച് കെൻ സ്റ്റിൽ ബി യൂസ്ഡ് ഇൻ സം അതർ സെക്കൻഡ് ഹാൻഡ് മോട്ടോർ കാർ, മോട്ടോർ ബൈക്ക് ഓർ എനിത്തിങ്. സോ ദാറ്റ് ഈസ് നത്തിങ് ബട്ട് സ്ക്രാപ്പ് വാല്യൂ. അതായത് ചെറിയൊരു സ്ക്രാപ്പ് എമൗണ്ട് എങ്കിലും, 100,000 രൂപ കൊടുത്ത് കൊടുത്ത് ബൈക്കായിരിക്കും, 10 കൊല്ലം കഴിഞ്ഞ് നമ്മളത് ഡിസ്പോസ് ഓഫ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ ഒരു 5,000 രൂപയെങ്കിലും ചിലപ്പോൾ കുറച്ച് പാർട്സിന് കിട്ടിയെന്നിരിക്കാം, അല്ലെങ്കിൽ 1,000 രൂപയെങ്കിലും കിട്ടിയെന്നിരിക്കാം. അതിനെയാണ് സ്ക്രാപ്പ് വാല്യൂ എന്നും അല്ലെങ്കിൽ റെസിഡ്യുവൽ വാല്യൂ എന്നും പറയുന്നത്. ഇപ്പം നമ്മളുടെയൊക്കെ വീട്ടിൽ വരുന്ന ആക്രി എടുക്കാൻ വരുന്നവരുടെ എക്സാമ്പിൾ നിങ്ങളൊന്ന് നോക്കും.
ഇപ്പം നമ്മൾക്ക് മെഷീനുണ്ട്, എന്തെങ്കിലും ഒരു വാഷിംഗ് മെഷീൻ ആണെങ്കിലും ഫ്രിഡ്ജ് ആണെങ്കിലും കേടായി കിടക്കുന്ന എന്താണെങ്കിലും അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും കടയിൽ കൊണ്ട് കൊടുത്താൽ ഒന്നും കിട്ടില്ല. പക്ഷെ യാത്രയായിട്ട് എടുക്കാൻ വരുന്നവർക്ക് അവർ വന്ന് എടുത്തു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും പൈസ കിട്ടും അല്ലേ. ന്യൂസ് പേപ്പേഴ്സ് ഓർ യുവർ ബുക്സ് ഫോർ ദാറ്റ് മാറ്റർ, നമ്മൾ കുറേ പൈസ പത്രം വാങ്ങിക്കുന്നത് ദിവസം 8-5 രൂപ കൊടുത്താണ് ഒരു സെറ്റ് പത്രം വാങ്ങിക്കുന്നത്. പിന്നെ വായിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പത്രം നമ്മൾക്ക് വേറെ എന്തിനൊക്കെ പൊതിയാനെടുക്കാനോ അങ്ങനെ പല യൂസസേ ഉള്ളൂ. അങ്ങനെ നമ്മൾ യൂസ് ചെയ്ത് തീർക്കത്തേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെ വന്ന് എടുത്തുകൊണ്ട് പോകുന്നവർക്ക് കൊടുത്താൽ അവർ കുറച്ചെങ്കിലും പൈസ നമ്മൾക്കത് തരില്ല. അപ്പം നമ്മളുടെ വീട്ടിൽ അമ്മമാരൊക്കെ അത് എടുത്ത് കൊടുക്കുകയും ചെയ്യും, കാരണം അത്രയെങ്കിലും അഡീഷണൽ വരുമാനം ഇങ്ങോട്ട് വന്നോട്ടെ എന്ന് വിചാരിക്കും. സെയിം വേ ദാറ്റ് ഈസ് നത്തിങ് ബട്ട് ദി സ്ക്രാപ്പ് വാല്യൂ ഓർ റെസിഡ്യൽ വാല്യൂ. ഫുൾ യൂസ്ഫുൾ ലൈഫും തീർന്നിട്ട് അതിൻ്റെ ഉപയോഗം മുഴുവൻ കഴിഞ്ഞിട്ടും നമ്മൾക്ക് എന്തെങ്കിലും മീഗറായിട്ടുള്ള എമൗണ്ട് എങ്കിലും അതിൽ നിന്ന് ഫെച്ച് ചെയ്യാൻ പറ്റിയാൽ ദാറ്റ് ഈസ് കോൾഡ് സ്ക്രാപ്പ് വാല്യൂ. നൗ വൈ ഈസ് ഇറ്റ് ഇമ്പോർട്ടൻറ്റ് വൈ കമ്പ്യൂട്ടിംഗ് ഡിപ്രിസിയേഷൻ വി വിൽ ടോക്ക് അബൌട്ട് ഇറ്റ്. ആൻഡ് ദെൻ വി ഹാവ് ടു നോ സംതിങ് കോൾഡ് ഡിപ്രിഷ്യബിൾ എമൗണ്ട്. ഇറ്റ് ഈസ് നോട്ട് എ സെപ്പറേറ്റ് പോയിന്റ്, പക്ഷേ സെപ്പറേറ്റ് ഒരു വാക്കാണ്, ഓർത്തിരിക്കണം. ഇറ്റ് ഈസ് റിലേറ്റഡ് ടു ദ 3 points ദാറ്റ് വി ഹാവ് ഓൾറെഡി ഡിസ്കസ്ഡ്. നൗ ലെറ്റ് അസ് ടേക്ക് അപ് ഇൻ ഡീറ്റെയിൽ ഈച്ച് ഓഫ് ദിസ്. എന്താണ് കോസ്റ്റ് ഓഫ് അസറ്റ്? ഈ കോസ്റ്റ് ഓഫ് അസറ്റ് ഇൻവെൻട്രി എന്ന് പറയുന്ന ചാപ്റ്ററിൽ നമ്മൾ പഠിച്ച അതേ കാര്യങ്ങളൊക്കെ തന്നെ ആണ്. എന്തൊക്കെയായിരുന്നു കോസ്റ്റിലേക്ക് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരുന്നത്? ആ അസറ്റ് ഒറിജിനലി വാങ്ങിക്കാൻ ഞാൻ കൊടുത്ത പൈസ, ദ പർച്ചേസ് കോസ്റ്റ്. പിന്നെ ആ അതായത് നമ്മളുടെ എക്സാമ്പിളിൽ പലയിടത്തു നിന്ന് നമ്മൾ പല പാർട്സ് വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ ഓരോ പാർട്സ് വാങ്ങിക്കാൻ ഞാൻ കൊടുത്ത പൈസയാണ് അതിന് പർച്ചേസ് കോസ്റ്റ്. ഇനി അതിൻ്റെ കൂടെ ആ അസറ്റ് വെറുതെ പാർട്സ് ആയിട്ട് ഇരുന്നാൽ മതിയോ? ഇല്ല, അതും മൂന്നും കൂടെ കമ്പൈൻ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് എനിക്ക് റെഡിയാക്കി തരണം. അപ്പോൾ ഇൻസ്റ്റലേഷന് വേണ്ടി ഞാൻ ആ കേരളത്തിലുള്ള ഓതറൈസ്ഡ് ഡീലേഴ്സിനെ വിളിക്കുമ്പോൾ അവർ ഇൻസ്റ്റലേഷന് ഒരു ചാർജ് വാങ്ങിച്ചുകൊണ്ട് പോകും. ദാറ്റ് ഈസ് ഓൾസോ എസെൻഷ്യൽ കോസ്റ്റ് ഇൻ ഓർഡർ ടു എൻഷുർ ദാറ്റ് ഐ ക്യാൻ സ്റ്റാർട്ട് യൂസിങ് ദാറ്റ് മെഷീൻ ഫോർ ഇറ്റ്സ് ഇൻറ്റൻഡ് പർപ്പസ്. ആ ഇൻസ്റ്റലേഷൻ ചാർജ് വന്നില്ലായിരുന്നെങ്കിലോ എനിക്ക് അസറ്റ് യൂസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. സോ ഇൻസ്റ്റലേഷൻ ചാർജ് ആൻഡ് ഓൾ കോസ്റ്റ് വിച്ച് ആർ എസെൻഷ്യൽ ഫോർ ദാറ്റ് അസറ്റ് ടു ബി റെഡി ടു യൂസ് and at my place ready to use മാത്രം പോരാ, എൻ്റെ അടുത്ത് വരികയും വേണം അല്ലേ. ഇപ്പോൾ നമ്മൾ മൂന്ന് സ്ഥലത്തുനിന്ന് വാങ്ങിച്ച പാർട്സ് അവരുടെ അവിടെ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടും കാര്യമുണ്ടോ? ഇല്ല. കേരളത്തിൽ എൻ്റെ ഷോപ്പിൽ കൊണ്ടുപോയി തരണം. അപ്പോൾ ആ കൊണ്ടുവരുന്ന ട്രാൻസ്പോർട്ടേഷൻ ചാർജും എസെൻഷ്യൽ കോസ്റ്റ് ആണ്. ബിക്കോസ് ഒൺലി ഇഫ് ദാറ്റ് കോസ്റ്റ് ഇസ് ഇൻകർഡ് ഐ ക്യാൻ ഗെറ്റ് ഓൾ ദീസ് പാർട്സ് ഇൻ കേരള ഷോപ്പ് ആൻഡ് ദെൻ കമ്പൈൻ ഇറ്റ് ആൻഡ് സ്റ്റാർട്ട് യൂസിങ് ഇറ്റ് ടു പ്രൊഡ്യൂസ് മൈ ഫൈനൽ പ്രോഡക്റ്റ്. സോ പർച്ചേസ് കോസ്റ്റ്, എനി അതർ കോസ്റ്റ് വിച്ച് ആർ എസെൻഷ്യൽ ഓർ മാൻഡേറ്ററി ഫോർ ദാറ്റ് അസറ്റ് ടു ബി റെഡി ടു യൂസ് ആൻഡ് ഇൻ മൈ ലൊക്കേഷൻ, അതും വേണം കേട്ടോ, ഇൻ ദ ഇൻറ്റൻഡഡ് ലൊക്കേഷൻ. So along with that installation charge pole vera endengilum expenses undu which are essential for the asset to be ready to use ingane ulladundengil adum add cheyga. It will not include what endengilum administration allengil overheads undu selling ine vendi promotional activity ku vendi endengilum nammal expense incur cheyunu adonnu evada varilla. It will not come in the cost of the asset. Ingane nammal inventory il padicha deductions undu administration and other general expenses, salary for the staff in it. That is not necessary for the machine to work. അപ്പോൾ അത് ചിലപ്പോൾ പ്രവർത്തിക്കാൻ ഒരാളെ നമ്മൾ ലേബററിനെ വെച്ചിക്കണമെന്നിരിക്കാം. പക്ഷേ ഒരു ഫിനാൻസ് മാനേജറിന് സാലറി കൊടുക്കുന്നത് ഇസ് നോട്ട് ഡയറക്ട്ലി റിലേറ്റഡ് ടു ദിസ് മെഷീൻ. ഈവൻ ദോ ദസ് ഫിനാൻസ് മാനേജർ ഇസ് ഗോയിങ് ടു ഓവർലുക്ക് ദ വർക്ക് ഓഫ് ദാറ്റ് ലേബറർ, അല്ലെങ്കിൽ ആ മെഷീന് വർക്കിംഗ് ആണോ എന്നൊക്കെ ഇയാളും ഒന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ടെങ്കിൽ കൂടി ആ ഫിനാൻസ് മാനേജറിന് കൊടുക്കുന്ന സാലറി ഒരിക്കലും കോസ്റ്റ് ഓഫ് ദ അസറ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല. സോ അങ്ങനെയുള്ള അഡ്മിനിസ്ട്രേഷൻ ഓവർ ഹെഡ്സ് എക്സ്പെൻസസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ മെഷീൻ വാങ്ങിച്ച് നമ്മൾ പുതിയൊരു ബ്രാഞ്ച് തുടങ്ങുകയാണ്, പുതിയൊരു ലൊക്കേഷനിൽ നമ്മൾ വെയർ ഹൗസിൽ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യണം, അപ്പോൾ അവിടെ ഇനാഗ്രേഷൻ ഫംഗ്ഷൻ എന്തെങ്കിലും വെക്കുന്നു, അതിനു വേണ്ടി കുറേ ചടങ്ങുകൾ, അല്ലെങ്കിൽ ആ മെഷീൻ വെക്കാൻ വേണ്ടി ഒരു ബിൽഡിങ് പണിയുന്നു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ എക്സ്പെൻസസ്
വിച്ച് മൈ ബി നെസസറി ഫോർ ദ ബിസിനസ് ടു ഫംഗ്ഷൻ. പക്ഷെ മെഷീനറി യൂസ് ചെയ്യാൻ അതൊന്നും ആവശ്യമില്ല. അങ്ങനത്തെയുള്ള എക്സ്പെൻസസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും എലിമിനേറ്റ് ചെയ്യുക. ഇറ്റ് ഇസ് ഓൾറെഡി ഇൻക്ലൂഡഡ്. സോ ഓൾ ദീസ് തിങ്സ് ഫുഡ് ടുഗെദർ വിൽ ബി ദ കോസ്റ്റ് ഓഫ് അസറ്റ്. നൗ വാട്ട് ഈസ് യൂസ്ഫുൾ ലൈഫ് ഓഫ് അസറ്റ്? ദാറ്റ് വി ആർ ഓൾറെഡി എക്സ്പ്ലെയിൻ. ഓരോ അസറ്റിനും എത്ര കാലം അത് യൂസ് ചെയ്യാം, എത്ര കാലം വരെ അത് എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യും. ഇനീഷ്യൽ എഫിഷ്യൻസി 100% ഒന്നും കിട്ടില്ലായിരിക്കും, പക്ഷെ എന്നാൽ പോലും ഒരു പരിധി വരെ നമ്മൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് എത്ര നാളാണ്, അതിനെയാണ് യൂസ്ഫുൾ ലൈഫ് ഓഫ് ദ അസറ്റ് എന്ന് പറയുന്നത്. ഓരോ അസറ്റിനും ഓരോ യൂസ്ഫുൾ ലൈഫ്. Scrap value also we said what it is. After the useful life is completely over, അല്ലെങ്കിൽ അത് ഉപയോഗിച്ച് തീർക്കാൻ പറ്റുന്നതിന് മാക്സിമം നമ്മൾ ഉപയോഗിച്ച് തീർത്തിട്ട് മറ്റൊരാൾക്ക് നമ്മളത് വിൽക്കുകയോ അല്ലെങ്കിൽ മാർക്കറ്റിലോ സെക്കൻഡ് ഹാൻഡ് സ്ഥലത്തോ എവിടെയെങ്കിലും കൊണ്ട് കൊടുക്കുമ്പോൾ അതിൽ ഒരു ചെറിയ മീഗർ എമൗണ്ടെങ്കിലും നമ്മൾക്ക് കിട്ടുകയാണെങ്കിൽ ആ തിരിച്ച് കിട്ടുന്ന എമൗണ്ടിനെയാണ് സ്ക്രാപ്പ് വാല്യൂ അല്ലെ റെസിഡ്യുവൽ വാല്യൂ എന്ന് പറയുന്നത്. ആൻഡ് ഫൈനലി ഡിപ്രീഷ്യബിൾ എമൗണ്ട്. ഡിപ്രീഷ്യബിൾ എമൗണ്ട് ഇസ് നത്തിങ് ബട്ട് cost of the asset. That is aditya point minus the third point scrap value. So depreciable amount ennu parayunnappal vaakinte artham thane amount that can be depreciated. Depreciation kandupidikkan nammale sahayikkan poguna amount aanu depreciable amount. So why is it mentioned as cost of the asset minus scrap value? Imagine you spent 5 lakh rupees to buy that cost. Ella costum kuda kooti 5 lakham aayi. Adinte scrap value 10 varsham kaiyumbolana scrap idu nammalku upayogichu theerkanda nu vekka. Alle 10 varshana adinte useful life nu vekka. 10 varsham kaiyumbol idu nammal evideyilum vittu kaiya second hand sadhanangal edukkunna oru kadayile vittu kaiya 10000 rupa nammalku thirige kittu. Adinte artham actually I am going to use only the asset കോസ്റ്റ് വർത്ത് 490,000. ബാക്കി എനിക്ക് വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും തിരികെ ഒരു റിട്ടേൺ വരുന്ന ഒരു കാര്യമാണ് അല്ലേ. പക്ഷെ 490,000 ആണ് ഞാൻ യൂസ് ചെയ്ത് അതിൻ്റെ വാല്യൂ കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന വെയർ ആൻഡ് ടെയർ എന്ന് പറയുന്നത്. സോ ഓൺലി ദാറ്റ് എമൗണ്ട് വിൽ ആക്ച്വലി ബി ഡിപ്രീഷ്യേറ്റഡ്, ബിക്കോസ് ആ എമൗണ്ട് മാത്രമാണ് ഞാൻ ബിസിനസ്സിന് വേണ്ടി ഉപയോഗിച്ച് തീർക്കുന്നത്. ബാക്കി 10,000 ഞാൻ ഉപയോഗിച്ചാലും അസറ്റ് മുഴുവൻ ഉപയോഗിച്ചെന്ന് പറഞ്ഞാലും അത് വിൽക്കുമ്പോൾ എനിക്ക് ആ പൈസ തിരികെ കിട്ടുന്നുണ്ട്. സോ ഇറ്റ് കനോട്ട് ബി ടേംഡ് ആസ് എ കോസ്റ്റ്. ഇറ്റ് വിൽ ബി എ റിഡക്ഷൻ ടു മൈ ഒറിജിനൽ കോസ്റ്റ് ദാറ്റ് ഐ ഹാവ് ആക്ച്വലി ഇൻകർഡ്. സോ അതുകൊണ്ടാണ് ഡിപ്രീഷ്യബിൾ എമൗണ്ട് എന്ന് പറയുന്നത് കോസ്റ്റ് ഓഫ് ദ അസെറ്റ് മൈനസ് എനി സ്ക്രാപ്പ് ഓർ റെസിഡ്യുവൽ വാല്യൂ എന്ന് പറയുന്നത്. So if this is depreciable amount, how are we going to compute depreciation? So normally, theoretically, nammal padikkumbol and we are going to use it also in one of the methods, depreciation will be computed as this depreciable amount. Depreciable amount divided by useful life of the asset. ഇപ്പം ഞാൻ തൊട്ട് മുൻപ് തന്ന എക്സാമ്പിളിൽ 500,000 രൂപയാണ് ഒറിജിനൽ കോസ്റ്റ് അസറ്റിന് വേണ്ടി ഉണ്ടായിരുന്നത്. അതായത് ഈ ആദ്യത്തെ ലൈൻ ഐറ്റത്തിലെ എമൗണ്ട് 500,000. യൂസ്ഫുൾ ലൈഫ് 10 വർഷം, സ്ക്രാപ്പ് വാല്യൂ 10,000. അങ്ങനെയാണെങ്കിൽ ഡിപ്രീസിയേഷൻ കമ്പ്യൂട്ട് ചെയ്യുമെന്ന് നമ്മളോട് ചോദിക്കാം. ദെൻ വാട്ട് വിൽ യു ഡു? ഡിപ്രീഷ്യബിൾ എമൗണ്ട് ഇസ് കോസ്റ്റ് ഓഫ് ദ അസറ്റ് മൈനസ് സ്ക്രാപ്പ് വാല്യൂ ഡിവൈഡഡ് ബൈ യൂസ്ഫുൾ ലൈഫ് ഓഫ് ദ അസറ്റ് 10 ഇയേഴ്സ്. സോ ഐ വിൽ ഗെറ്റ് 490,000 by 10. So I can say that I have to charge depreciation of 49,000 every year. ഒരു വർഷവും 49,000 രൂപയോളം വർത്തുള്ള യൂസാണ് അല്ലെ വെയർ ആൻഡ് ടെയർ ആണ് എൻ്റെ ആ മെഷീന് സംഭവിക്കുന്നത്. അങ്ങനെ 10 വർഷം കൊണ്ട് ഞാനത് ഉപയോഗിച്ച് തീർത്ത് അവസാനത്തെ കൊല്ലം അത് 10,000 രൂപ വർത്തുള്ള ഒരു സാധനവും ആ 10,000 രൂപയാണ് 10-ാമത്തെ കൊല്ലം വിൽക്കുമ്പോൾ എനിക്ക് സ്ക്രാപ്പ് വാല്യൂ ആയിട്ട് ഇങ്ങോട്ട് കിട്ടുന്നത്. സോ ദിസ് 49,000 ഇസ് ദ ഡിപ്രിസിയേഷൻ ദാറ്റ് വി ടു ചാർജ് എവറി ഇയർ. So I hope you have understood depreciation എന്ന് പറയുന്ന കോൺസെപ്റ്റും a quick way to compute it. Now depreciation computation
വർക്ക്ഔട്ട് ചെയ്യാൻ നമ്മൾക്ക് പല മെത്തേഡ്സ് അവൈലബിൾ ആണ്. സോ ഓരോ മെത്തേഡിലും നമ്മൾ കമ്പ്യൂട്ട് ചെയ്യുന്ന സാധനം ഡിപ്രിസിയേഷൻ അല്ലെ, കമ്പ്യൂട്ട് ചെയ്യുന്ന കോൺസെപ്റ്റ് ഇസ് ഡിപ്രിസിയേഷൻ, ബട്ട് ഇറ്റ് വിൽ ബി കാൽക്കുലേറ്റഡ് ഓർ കമ്പ്യൂട്ടഡ് ഇൻ ഡിഫറെന്റ് വേസ് ബേസ്ഡ് ഓൺ ദ മെത്തേഡ് ദാറ്റ് വി ആർ അഡോപ്റ്റിംഗ്. ദാറ്റ് വി വിൽ ടേക്ക് അപ്പ് ഇൻ നെക്സ്റ്റ് ക്ലാസ്. ആൻഡ് വിത്ത് ദാറ്റ് വി വിൽ ട്രൈ ടു വി വിൽ ബി വൈൻഡിങ് അപ്പ് ഡിപ്രിസിയേഷൻ ചാപ്റ്റർ. മേ ബി പ്രോബ്ലം ചെയ്ത് വരുമ്പോൾ കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഐ വിൽ ടേക്ക് ഇറ്റ് ടു ദ തേർഡ് ക്ലാസ്. ബട്ട് അതർവൈസ് നെക്സ്റ്റ് ക്ലാസ് വി വിൽ ടോക്ക് അബൌട്ട് ഓൾ ദീസ് മെത്തേഡ്സ്. അതിന് മുൻപ് ഈ തിയറി ഒക്കെ നിങ്ങൾ ഓർത്ത് വെക്കാം. ഓരോ മെത്തേഡിലും എങ്ങനെ ഡിപ്രിസിയേഷൻ കമ്പ്യൂട്ട് ചെയ്യണമെന്ന് പഠിച്ചു കഴിഞ്ഞാൽ ദെൻ ദിസ് ചാപ്റ്റർ ഇസ് കംപ്ലീറ്റഡ് ആൻഡ് ഓവർ. ആൻഡ് ദെൻ വി വിൽ മൂവ് ഓൺ ടു ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് ഓഫ് എ ബിസിനസ് ഓർ എ സോൾ പ്രൊപ്രൈറ്റർ. So please go through the theory that we have discussed in depreciation chapter till now before we listen to the next class. So till we meet again, stay safe and happy. Thank you.